Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna. Hare Krishna, SRI SRI RADHA GOVINDA ISKCON Bengali SRIMAD Bhagavatam Nanjana Chashurunmilitam Yena Tasmai Sri Gurave Namah. Sri Chaitanya Manobishtam Sthapitam Yena Bhutale Swayam Rupakadamahyam Dadati Sapadadikam Vandeham Sri Guru Sri Udapadakamalam Sri Guru Vaishnavams Sri Rupam Sagrajadam Saganarikunathanitam Tam Sajivam Satvitam Savadutam Parijana Sahidam Krishna Chaitanya Devam Sri Radha Krishna Padam Sagadalalitam Sri Vishaganidam Sha. He Krishna Karuna Sindhu Dinabandhu Jagatpade Gopesh Gopika Kanda Radha Kanda Namastude Taptaka Anjana Gaurangi Sri Radhe Vrindavaneshwari Rishabhana Sute Devi Pranamami Hari Vancha Kalpadarubhasya Kribas Devacha Patidanam Bhavanebhyo Vishnavebhyo Namo Panchatattvatmakam Krishnam Bhaktarupa Sarupagam Bhaktavataram Bhaktakyam Namami Nityanandamahannavami Sarvanandakaram Param Harinamapratam Devam Avadhuta Shiromani Namo Mahavadinyaya Krishna Prema Pradaya Dev Krishnaya Krishna Chaitanya Namne Gauratishanam Namo Vishnupadaya Krishna Prishtaya Bhutale Made Bhakti Vedanta Swami Nidinamini Namaste Saraswati Devi Gauravani Pracharne Vishesha Shunyavadi Pashatya Deshadarni Jai Sri Krishna Chaitanya Prabhu Nityananda Sri Advaita Gadadara Sri Vasadi Gaura Bhakta Vrinda Hare Krishna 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 Hare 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 Rama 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 Hare Hare Guruve Gaura Chandraya Radhika Hare Krishna Krishna Ekabandhu Matsangin Matguru Manmahadana Nishtaragamadbhagya Madananda Namaste Nara Srimad Bhagavatam Srimad Bhagavatam നമുക്ക് രുദ്രാസുരന്റെ പ്രാർത്ഥനകൾ എന്നുള്ള ഭാഗം നോക്കാം. ശ്രീമദ് ഭാഗവതം ഷഷ്ടം സ്കന്ധം 11-ാം അധ്യായം 24, 25, 26, 27 ശ്ലോകങ്ങളാണ്. അതിന് മുന്നായിട്ട് നമുക്ക് ദാമോദരാഷ്ടം. മാമീശ്വരം സച്ചിദാനന്ദരൂപം ലസത്കുണ്ടലം പ്രാചമാനം യശോദാപിയോല്ലോകലാദവമാനം പരാമൃഷ്ടമാത്യന്തദോധൃത്യഗോപ്യ ൃതന്തം മുഹുർനേത്ര യുഗ്മമൃജന്തം കരാംബോജയുഗ്മേന സാദംഗനേത്രം മുഹുശാസകം വാത്രിരേകാംഗകണ്ഠ ചിദഗ്രൈവ ദാമോദരം ഭക്തിവദം ഇതി ദൃക്സ്വലീലാപിരാനന്ദകുണ്ഠേ സഘോഷം നിമഞ്ജൻ അഖ്യാപയന്തം തദീയഷിതജ്ഞേഷു ഭക്തിർജിതത്വം പുനഃ പ്രേമതസ്തം സദാ വൃത്തിവന്തേ പരം ദേവമോക്ഷം ന മോക്ഷാവതീമ ന ചാന്യം വൃണേഹം വിശാതപീഠ ഇദം തേ വപുർനാഥ ഗോപാലബാലം
സദാ മേ മനസ്യാവിരാസ്താം കിയന്തി. ഇദം തേ മുഖാംബോജമാത്യന്തനീലേ ൃതം കുണ്ടലേ സ്നിഗ്ധരക്തശഗോപ്യ മുഹുശുംബിതം ബിംബരക്താദരം മനസ്യാവിരാസ്താമലം ലശരാവേ. നമോ ദേവദാമോദരാനന്ദ വിഷ്ണു പ്രസീദ പ്രഭൂതുഃഖലാപ്തിമ കൃപാദൃഷ്ടിവൃഷ്ട്യാദിദീനം പദ ഗൃഹാണേശ മാമഗ്നമേദശിവസ്യ കുബേരാത്മജോപത്ത മൂർത്തൈവയത്വയാമോചിതോ ഭക്തി പാചോകൃതൗ ച തദാ പ്രേമ ഭക്തിം സ്വകാമേ പ്രയാച. നമോ ശ്രീഗൃഹോ മേസ്തി ദാമോദരേയ. നമസ്തേ സ്തുതാംനേ സ്ഫുരദീപ്തിദാംനേ ത്വദീയോദരായ വിശ്വസ്യതാം. നമോ രാധികായേ തുദീയ പ്രിയായ. നമോ നന്ദലീലായ ദേവായ തുഭ്യം. നമോ രാധികായേ തുദീയ പ്രിയായ. നമോ നന്ദലീലായ ദേവായ. രാധികായ തുദീയ പ്രിയായ. നന്ദലീലായ താങ്കളഷ്ടമിച്ചിലെ ശ്രീമദ്ഭാഗത്തുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനയാണ് ദാസന്റെ പ്രാർത്ഥനകൾ. പലരും ചിന്തിക്കും എന്താണ് ഈ ഡിവോട്ടീസിന്റെ പ്രാർത്ഥനകള് നമ്മൾ ചൊല്ലുന്നത്, എന്താണ് ഒരു അസുരന്റെ പ്രാർത്ഥന അല്ലെ, ഉത്തരാസുരൻ. പേരിൽ അങ്ങനെയാണെങ്കിലും ഭഗവാന്റെ പരിശുദ്ധ ഭക്തനാണ് ചിത്രകേതു മഹാരാജാവാണ് ദാസനായിട്ട് വരുന്നത്. അപ്പൊ അതിന്റെ ചില ആൾക്കാർ അത് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് അതിന്റെ ഒരു ആദ്യത്തെ ഭാഗങ്ങൾ സമ്മറി ഞാൻ വായിക്കാം. ദാസന്റെ ആവിർഭാവത്തെ വെച്ചിട്ട് പറയുന്നതാണ്. ഒമ്പതാമത്തെ അദ്ദേഹത്തിന്റെ ഉത്തരാസുരന്റെ ആവിർഭാവത്തെ പറയുന്നു. ഈ അധ്യായത്തിൽ വിവരിച്ചിട്ടുള്ളതുപോലെ സ്വർഗാധിപതി ദേവേന്ദ്രൻ വിശ്വരൂപനെ വധിക്കുകയും അതിൽ ശുഭിതനായ വിശ്വരൂപന്റെ പിതാവ് ഇന്ദ്രനെ വധിക്കാൻ യജ്ഞം അനുഷ്ഠിക്കുകയും ചെയ്തു. ആ യജ്ഞത്തിൽ നിന്ന് വൃത്രാസുരൻ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ദേവന്മാർ സംപ്രീതരായി സംഭീതരായി പരമദേവത പുരുഷനായ ഭഗവാനെ ശരണം പ്രാപിക്കുകയും അദ്ദേഹത്തെ സ്തുതിക്കുകയും ചെയ്തു. വിശ്വരൂപൻ അസുരന്മാരോടുള്ള സ്നേഹം നിമിത്തം അവർക്ക് യജ്ഞത്തിന്റെ അവശിഷ്ടങ്ങൾ രഹസ്യമായി നൽകി തെരഞ്ഞ ഇന്ദ്രൻ അവന്റെ ശിരസ് ഛേദിച്ചു. പക്ഷെ വിശ്വരൂപൻ ഒരു ബ്രാഹ്മണനായിരുന്നാൽ അവനെ വധിച്ചത് പിന്നീട് പശ്ചാത്തപിച്ചു. ഇന്ദ്രന്റെ ദേവഗുരുവായിട്ടുള്ള ബൃഹസ്പതിയെ ഇന്ദ്രൻ ഒരിക്കലെ അപരാധം ചെയ്യുകയും അദ്ദേഹത്തെ ബഹുമാനിക്കാതിരിക്കുകയും അദ്ദേഹം അങ്ങനെ അവിടെ നിന്ന് പോവുകയും ചെയ്തു. അതുപ്രകാരം ഇന്ദ്രന് മറ്റുള്ള അസുരന്മാരുന്നൊക്കെ പലതരത്തിലുള്ള ദ്രോഹങ്ങളും വന്നപ്പോൾ ബ്രഹ്മാവിനെ ബ്രഹ്മാവിന്റെ അഭ്യർത്ഥന പ്രകാരം ത്വഷ്ടാവിന്റെ പുത്രനും ബ്രാഹ്മണനായിട്ടുള്ള വിശ്വരൂപനെ ഗുരുവായിട്ട് സ്വീകരിക്കുകയും ചെയ്തു. എന്നാൽ അദ്ദേഹത്തിന് അസുരന്മാരോടും കൂറുണ്ടായിരുന്നു, അവരോട് സ്നേഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് യജ്ഞങ്ങളൊക്കെ അനുഷ്ഠിക്കുമ്പോൾ അതിന്റെ പങ്ക് രഹസ്യമായിട്ട് അസുരന്മാർക്ക് നൽകുകയുണ്ടായിട്ടില്ല. നേരത്തെ ദശൻ യാഗം നടത്തിയിട്ട്
ശിവന് അവകാശപ്പെട്ട ഭാഗം നൽകിയില്ല അല്ലെ. അതുകൊണ്ട് ഒരു പല പ്രശ്നങ്ങളും ഉണ്ടായി അല്ലെ. ദശന്റെ കഴുത്ത് തന്നെ പോയി. ഇവിടെ നേരെ മറിച്ച് ദേവഗുരുവായിട്ട് നിയമിക്കപ്പെട്ടു ബൃഹസ്പതിക്ക് പകരമായിട്ട് വിശ്വരൂപനെ. എന്നാൽ അദ്ദേഹത്തിന് കുറച്ചുകൂറ് അസുരന്മാരോടും ഉണ്ടായിരുന്നു. അങ്ങനെ അവർക്ക് രഹസ്യമായിട്ട് യജ്ഞത്തിന്റെയൊക്കെ ആവശ്യങ്ങൾ ഇതറിഞ്ഞ ഇന്ദ്രൻ അവന്റെ ശിരസ് ഛേദിച്ചു. പക്ഷെ വിശ്വരൂപൻ ഒരു ബ്രാഹ്മണനായിരുന്നതിനാൽ അവനെ വധിച്ചത് ഇന്ദ്രൻ പിന്നീട് പശ്ചാത്തലിച്ചു. ബ്രാഹ്മണവധത്തിന്റെ പാപപൂർണമായ പ്രതിപ്രവർത്തനങ്ങൾ നിഷ്ഫലമാക്കാനുള്ള സാമർഥ്യം ഉണ്ടായിരുന്നെങ്കിലും ദേവേന്ദ്രൻ അത് ചെയ്യാതെ പാപഫലങ്ങൾ സ്വീകരിച്ചു. ഈ പാപഫലങ്ങൾ പിന്നെ അവൻ ഭൂമിക്കും ജലത്തിനും വൃക്ഷങ്ങൾക്കും സ്ത്രീകൾക്കും പങ്കുവെച്ചു നൽകി. ഒരു ബ്രാഹ്മണനെ വധിച്ചതിന്റെ പാപം ഇന്ദ്രൻ ലഭിച്ചു. ഇന്ദ്രൻ അത് 4ആയിട്ട് ഭാഗിച്ച് നൽകുന്നുണ്ടായിരുന്നു. നാല് തരത്തിലുള്ളവർക്ക് നൽകിയിട്ടുണ്ട്. ഒന്ന് ഭൂമിക്ക് നൽകിയിട്ടുണ്ടായി, പിന്നീട് ജലത്തിന്, പിന്നെ വൃക്ഷങ്ങൾക്ക്, സ്ത്രീകൾ. പാപഫലങ്ങളുടെ 4 ഭാഗം സ്വീകരിച്ച് ഭൂമിയുടെ അത്രയും ഭാഗം മരുഭൂമിയായിട്ട് മാറി. അതിന്റെ പാപഫലം സ്വീകരിച്ചതിന്റെ ഫലമായിട്ട് ഭൂമിയിലെ മരുഭൂമി, യാതൊരു വൃക്ഷങ്ങളും ജലവും ഇല്ലാത്ത മണലാരുടെ അല്ലെ മരുഭൂമിയായിട്ട് മാറുകയുണ്ടായി. 4 ഭാഗം സ്വീകരിച്ച് വൃക്ഷങ്ങൾ പാനം ചെയ്യുന്നതിനു വിലക്കുള്ള കറ ചുരുക്കും. വൃക്ഷങ്ങള് ആ പാപഫലമായിട്ട് വൃക്ഷങ്ങളിൽ നിന്നും കറ ഇങ്ങനെ ഒഴിക്കേണ്ടി അല്ലെ. ചില വൃക്ഷങ്ങളുടെയൊക്കെ അതിന്റെ കറയൊക്കെ പശയായിട്ടൊക്കെ എടുത്തിട്ട് പല ആൾക്കാരും അതിനൊക്കെ ഓരോരു വസ്തുക്കൾ ഉണ്ടാക്കാനും മറ്റുള്ളതിനൊക്കെ ആയിട്ട് ഉപയോഗിക്കും. സ്ത്രീകൾ പാപത്തിന്റെ 4 ഭാഗം സ്വീകരിച്ചതിനാൽ മാസത്തിലൊരിക്കൽ അസ്പർശരാകും. സ്ത്രീകൾക്ക് ഇങ്ങനെയുള്ള അസ്പർശമായിട്ടുള്ള അവസ്ഥ മാസത്തില് ഉള്ള ആ ഒരു അവസ്ഥ വന്നിട്ടുള്ളത് പറയുന്നത് ഇന്ദ്രൻ ബ്രാഹ്മണനെ കൊന്നിട്ടുള്ള പാപത്തിന്റെ ഫലമായിട്ട് അത് ഇന്ദ്രൻ നൽകിയിട്ടുള്ള ആ ഒരു പാപഫലമാണെന്ന് പറയും. ജലം പാപഫലം ഏറ്റുവാങ്ങിയതിനാൽ നുരയും പതയും നിറയുന്ന സമയത്ത് തികച്ചും ഉപയോഗശൂന്യമായി തീരുന്നു. വെള്ളത്തില് നുരയും പതയിലൊക്കെ ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാൻ പാടില്ലാത്തതാണ്. അത് ഉപയോഗശൂന്യമായി തീരുന്നു. അതും പാപത്തിന്റെ ഫലമായിട്ടാണ്. അപ്പൊ ഭൂമി, ജലം, വൃക്ഷം, സ്ത്രീ ഇവർക്ക് ആ ബ്രാഹ്മണനെ വധിച്ചതിന്റെ പാപഫലം ഇന്ദ്രൻ അത് നൽകുകയുണ്ടായി. വിശ്വരൂപൻ വധിക്കപ്പെട്ടതിന് ശേഷം അവന്റെ പിതാവ് ത്വഷ്ടാവ് ദേവേന്ദ്രനെ വധിക്കുവാനായി ഒരു യജ്ഞം നടത്തി. ദൗർഭാഗ്യത്തിന് മന്ത്രങ്ങൾ തെറ്റായി ഉച്ചരിച്ചാൽ അവ വിപരീത ഫലങ്ങൾ ഉളവാക്കും. ത്വഷ്ടാവ് ഈ യജ്ഞം നടത്തിയപ്പോൾ ഇങ്ങനെ സംഭവിച്ചു. ഇന്ദ്രനെ വധിക്കുന്നതിനുള്ള യജ്ഞത്തിൽ അവനോട് ശത്രുതയുള്ളവരെ വർദ്ധിപ്പിക്കുന്നതിന് ത്വഷ്ടാവ് മന്ത്രം ജപിച്ചപ്പോൾ പിഴവ് പറ്റിയതിനാൽ യജ്ഞം വൃത്രാസുരൻ എന്ന അസുരനെ ഉത്പാദിപ്പിച്ചു. വൃത്രാസുരൻ ഉത്പാദിപ്പിക്കപ്പെട്ടപ്പോൾ അവന്റെ ഘോരവും ചേഷ്ടകളും ലോകത്തിന് മുഴുവൻ ഭയമുളവാക്കി. ഇപ്പൊ യജ്ഞം ചെയ്തിട്ട് അതില് മന്ത്രങ്ങൾ തെറ്റായി ഉച്ചരിച്ചത് കൊണ്ട് എന്തായത് വിപരീത ഫലം ഉണ്ടായി എന്നത്. ഇന്ദ്രനെ വധിക്കാനായിട്ടുള്ള ഒരു ശക്തിയാണോ ആഗ്രഹിച്ചിരുന്നത്? എന്നാൽ ഇന്ദ്രനാൽ വധിക്കപ്പെടുന്ന ഒരു ശക്തിയായിട്ട് മാറുകയുണ്ട്. അവന്റെ ഉഗ്ര തേജസ് ദേവന്മാരുടെ പോലും ശക്തി ക്ഷയിപ്പിച്ചു. ഗത്യന്തരമില്ലാതെ ദേവന്മാർ അവനിൽ നിന്നുള്ള രക്ഷയ്ക്കായി സർവ്വയജ്ഞങ്ങളുടെയും ഭോക്താവും സമസ്ത പ്രപഞ്ചത്തിന്റെയും പരമോന്നതനായ പരമദിവ്യപുരുഷനായ ഭഗവാനെ ആരാധിക്കുവാൻ ആരംഭിച്ചു. ഒരു ജീവസത്യയെ ഭയത്തിൽ നിന്നും ആപത്തിൽ നിന്നും രക്ഷിക്കുവാൻ അദ്ദേഹത്താലല്ലാതെ മറ്റാരാലും സാധ്യമല്ലെന്ന് അറിയാമായിരുന്നുകൊണ്ടാണ് ദേവന്മാർ പരമദിവ്യപുരുഷനായ ഭഗവാനെ തന്നെ ആരാധിച്ചത്. പരമദിവ്യപുരുഷനായ ഭഗവാനെ ആരാധിക്കുന്നതിന് പകരം ഒരു ദേവന്റെ ശരണം പ്രാപിക്കുന്നത് നായയുടെ വാലിൽ പിടിച്ച് സമുദ്രം തരണം ചെയ്യാൻ ശ്രമിക്കുന്നതിനോട് ഉപയോഗിക്കപ്പെട്ടിരിക്കുന്നു. നായക്ക് നീന്താൻ കഴിയുണ്ട്, പക്ഷെ അതിന്റെ വാലിൽ മുറുകെ പിടിച്ചാൽ സമുദ്രം താണ്ടാൻ കഴിയുമെന്ന് അത് അർത്ഥമാക്കുന്നില്ല. ദേവന്മാരാൽ സംപ്രീതനായ പരമദിവ്യപുരുഷനായ ഭഗവാൻ അവരോട് ദധീജിയെ സമീപിച്ച് അവന്റെ ശരീരത്തിലെ അസ്ഥിക്ക് വേണ്ടി യാചിക്കുവാൻ ഉപദേശിച്ചു. ദധീജി ദേവന്മാരുടെ അഭ്യർത്ഥനയ്ക്ക് വഴിപ്പെടുകയും അവന്റെ അസ്ഥികളുടെ സഹായത്തോടെ വൃത്രാസുരൻ വധിക്കപ്പെടുകയും ചെയ്തു. ഇവിടെ വൃത്രാസുരനെ കൊണ്ട് ഭയന്നിട്ട് ദേവന്മാരൊക്കെ ഭഗവാനെ ശരണം പ്രാപിക്കണ്ട എന്ന് പറഞ്ഞു. പ്രഭാതിയുടെ പറയുന്നു, ഏതെങ്കിലും ദേവന്മാരെ അഭയം പ്രാപിച്ചില്ല, ഭഗവാനെ തന്നെ അഭയം പ്രാപിക്കണ്ട എന്ന് പറഞ്ഞു ഇന്ദ്രനും. അല്ലെ, എന്താണ് ഉദാഹരണം പറയുന്നത്? ഒരു നായയുടെ വാലിൽ പിടിച്ചിട്ട് സമുദ്രം മറികടക്കാൻ ശ്രമിക്കുന്നത് പോലെ അത് പാഴ്ശ്രമമാണെന്ന് പറഞ്ഞു. അല്ലെ, നായക്ക് നീന്തൽ അറിയാം, എന്നാൽ ഒരു സമുദ്രം മുറിച്ച് കടക്കുവാനൊന്നും നായയെ കൊണ്ട് സാധിക്കും. അല്ലെ, അതുപോലെ നേരത്തെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലും പറഞ്ഞില്ല, ഗജേന്ദ്രന്റെ പ്രാർത്ഥനകളും ഗജേന്ദ്രൻ ഭഗവാനെയാണ് വിളിക്കുന്നുണ്ടായത്, ദേവന്മാരെയൊന്നും വിളിച്ചില്ല. അല്ലെ,
അപ്പൊ അങ്ങനെ ഭഗവാൻ പ്രത്യക്ഷനാവുകയും ഭഗവാൻ അവർക്ക് ഉപദേശങ്ങൾ നൽകുകയും ചെയ്തു. എന്താ പറഞ്ഞിട്ടുള്ളത്? ധൃതരാഷ്ട്രനെ വധിക്കാനുള്ള ആയുധം ഉണ്ടാക്കാനായിട്ട് ദധീചി എന്നുള്ള മഹർഷിയുടെ അസ്ഥി നട്ടെല്ല് അതുകൊണ്ട് ആയുധം ഉണ്ടാക്കാനായിട്ട് പറയുകയുണ്ടായി. അത് വാങ്ങിക്കണമെന്ന് പറയുകയുണ്ടായി. ഓക്കെ, പിന്നീട് അടുത്ത ചാപ്റ്ററിന്റെ ഒരു സമ്മറി കൂടി വായിച്ചിട്ട് പോകുന്നത് പെട്ടെന്ന് ആൾക്കാർക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നീട് ദേവന്മാരും വൃത്രാസുരനും തമ്മിലുള്ള യുദ്ധം ഉണ്ടാകും. ഇന്ദ്രൻ ദധീചിയുടെ ശരീരം നേടിക്കഴിഞ്ഞ് അദ്ദേഹത്തിന്റെ അസ്ഥികൾ കൊണ്ട് ഒരു വജ്രായുധം തീർപ്പിക്കുകയും ദേവന്മാരും വൃത്രാസുരനും തമ്മിൽ യുദ്ധം ഉണ്ടാവുകയും ചെയ്യും. ദധീചിയോട് നമ്മളോട് ആരെങ്കിലും വന്നിട്ട് നിങ്ങളെ ആ നട്ടെല്ല് വേണം എനിക്ക് എന്ന് പറഞ്ഞിട്ടാകുമ്പോ നട്ടെല്ലെടുക്കണമെങ്കിൽ ആളെ വധിച്ചു കഴിഞ്ഞാലേ എടുക്കാനായിട്ട് സാധിക്കില്ല. എന്നാൽ ഇവിടെ ദധീചി യാതൊന്നും തന്നെ പറയാതെ തിരിച്ചു കൊടുക്കുകയുണ്ടായി. എന്താണ്? ഭഗവാനാണ് പറഞ്ഞിട്ടുള്ളത് എന്ന് പറയുക. ഭഗവാൻ പറഞ്ഞാൽ പിന്നെ അതിനപ്പുറം അല്ലെ, ഭഗവാൻ ആവശ്യപ്പെട്ടത് കൊണ്ടാണ് വന്നിട്ടുള്ളത് എന്ന് ഇന്ദ്രൻ പറയുകയും അങ്ങനെ നൽകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഒരു വജ്രായുധം ഉണ്ടാക്കിയിട്ട് യുദ്ധം ചെയ്യുകയുണ്ടായിരുന്നു. പരമദിവ്യ പുരുഷനായ ഭഗവാന്റെ ആജ്ഞയനുസരിച്ച് ദേവന്മാർ ദധീചി മുനിയെ സമീപിച്ച് അദ്ദേഹത്തിന്റെ ശരീരം വ്യാപിച്ചു. ദേവന്മാരിൽ നിന്ന് ധാർമ്മിക തത്വങ്ങൾ ശ്രമിക്കുന്നതിന് ദധീചി ആദ്യം തന്റെ ശരീരം ഉപേക്ഷിക്കാനാവില്ലെന്ന് പരതരൂപത്തിൽ പ്രതികരിക്കും. പിന്നീട് സാധാരണയായി മരണാനന്തരം നായ്ക്കളെ കുറുക്കന്മാരെയും പോലുള്ള മൃഗങ്ങൾ ഭക്ഷിക്കുന്ന സ്ഥൂല ശരീരം ശ്രേഷ്ഠമായ ഒരു ലക്ഷ്യത്തിന് വേണ്ടി ഉപയോഗിക്കാമെന്ന് സമ്മതിക്കുകയും ചെയ്തു. പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമായ ശരീരം പഞ്ചഭൂതങ്ങളുടെ മൂലശേഖരത്തിൽ ലയിച്ചു. തുടർന്ന് ആത്മാവിനെയും പരമദിവ്യത്വം പുരുഷനായ ഭഗവാന്റെ പാദകമലങ്ങളിൽ മുഴുകിച്ചു ദധീചി മുനി അദ്ദേഹത്തിന്റെ സ്ഥൂല ശരീരം ത്യജിച്ചു. ദധീചിയുടെ അസ്ഥികളിൽ നിന്ന് വിശ്വകർമാവിന്റെ സഹായത്തോടെ ദേവന്മാർ ഒരു വജ്രായുധം നിർമ്മിച്ചു. വജ്രായുധത്താൽ സജ്ജമായ അവർ യുദ്ധത്തിന് തയ്യാറായി ആനകളുടെ മുന്നിൽ. ആദ്യം വെറുതെ തമാശക്ക് പറഞ്ഞ് എനിക്ക് തരാനൊന്നും സാധിക്കില്ല. പിന്നീട് ഭഗവാൻ ആവശ്യപ്പെട്ടിട്ടാണ് അല്ലെ, അതുകൊണ്ട് അത് നൽകുകയും തന്റെ ആ ശരീരം ഉപേക്ഷിക്കുകയും ചെയ്തു എന്ന്, സ്ഥൂല ശരീരം ഉപേക്ഷിക്കുകയുണ്ടായിരുന്നു. അപ്പൊ ഇത് പഞ്ചഭൂതങ്ങൾ നിർമ്മിച്ച ശരീരം അല്ലെ, ഇത് പഞ്ചഭൂതങ്ങളിൽ തന്നെ ലയിക്കുന്നതുമാണ് അല്ലെ. എന്ത് വലിയ പണക്കാരനാണ്, വലിയ കഴിവുള്ളായൊക്കെ ആരായാലും അദ്ദേഹത്തിന്റെ ആ ശരീരം കത്തിച്ച് കഴിഞ്ഞാൽ അല്ലെ ഒരു പിടി ചാരം മാത്രമേ ഉണ്ടാവൂ. അപ്പൊ അങ്ങനെ നശിക്കുന്ന ഈ ശരീരം കൊണ്ട് ഒരു അസുരനെ വധിക്കാനായിട്ട് ഭഗവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഭഗവാന്റെ ഇച്ഛ അതാണെങ്കിൽ ദധീചി മഹർഷി അതിനെ സമ്മതിക്കുകയുണ്ടായിരുന്നു. സത്യയുഗത്തിന്റെ അന്ത്യത്തിലും ത്രേതായുഗത്തിന്റെ ആരംഭത്തിലും ദേവന്മാരും അസുരന്മാരും തമ്മിൽ വലിയൊരു യുദ്ധം നടന്നു. ദേവന്മാരുടെ തേജസ് സഹിക്കാനാവാതെ അസുരന്മാർ അവരുടെ സൈന്യാധിപനായ വൃത്രാസുരനെ സ്വയം യുദ്ധം ചെയ്യാൻ വിട്ട് യുദ്ധത്തിൽ നിന്നും ഒളിച്ചോടി. അസുരന്മാർ ഒളിച്ചോടുന്നത് കണ്ട വൃത്രാസുരൻ യുദ്ധം ചെയ്യേണ്ടതിന്റെയും യുദ്ധഭൂമിയിൽ മരിച്ചു വീഴേണ്ടതിന്റെയും പ്രാധാന്യത്തെ പറ്റി അവരോട് ഉപദേശിച്ചു. യുദ്ധത്തിൽ വിജയിക്കുന്നവനെ ഭൗതിക നേട്ടങ്ങൾ ഉണ്ടാകുമ്പോൾ യുദ്ധത്തിൽ മരിക്കുന്നവനാകട്ടെ തൽക്ഷണം സ്വർഗത്തിൽ വസതി ലഭിക്കുന്നു. ഈ രണ്ടു വിധത്തിലും യോദ്ധാവിന് നേട്ടങ്ങൾ ഉണ്ടാവും അല്ലെ. ഭഗവത്ഗീതയിൽ തന്നെ ഭഗവാൻ അർജുനനോട് പറയുന്നു അല്ലെ, ഒന്നിക്കിൽ നീ ഇവിടെ യുദ്ധം ചെയ്ത്, ക്ഷത്രിയന്മാരുടെ ധർമ്മമാണ് യുദ്ധം ചെയ്യുക അല്ലെ, വീരമൃത്യു വരിക്കും എല്ലാവരും പറയും അല്ലെ. യുദ്ധത്തിൽ നമ്മൾ സൈനികരെയൊക്കെ കാണാം, അവരൊക്കെ വീരമൃത്യു വരിച്ചാൽ അതിന് ബഹുമതികളൊക്കെ നൽകി ആദരിക്കും രാഷ്ട്രം. അപ്പൊ അങ്ങനെ യുദ്ധത്തിൽ മരിക്കുന്നതാണെങ്കിൽ അത് നല്ലൊരു സൽപ്പേരുണ്ടാവും, പൊരുതി അല്ലെ മരിച്ചു എന്നുള്ളത്. അല്ലെങ്കിൽ എന്താണ്, വിജയിക്കുകയാണെങ്കിൽ നിനക്ക് ഉപരിലോകങ്ങൾ സ്വർഗലോകങ്ങളിലൊക്കെ എത്തിച്ചേരാമെന്ന് പറഞ്ഞു അല്ലെ. അതുകൊണ്ട് ഒരിക്കലും ഉപേക്ഷിക്കരുതെന്ന് ഭഗവാൻ തന്നെ പറയുന്നുണ്ട് അല്ലെ. ഇവിടെ അത് തന്നെ ഇവിടെ പറയുന്നു. വൃത്രാസുരനെ നേതാവാക്കിയിട്ട് എല്ലാവരും അസുരന്മാരൊക്കെ യുദ്ധത്തിന് വന്നു. എല്ലാവരും പിന്നീട് ഇന്ദ്രന്റെ ആയുധങ്ങളൊക്കെ വരുന്നത് കാണുമ്പോൾ ഒളിച്ചോടി പോവുകയുണ്ടായെന്ന് പറഞ്ഞു. വൃത്രാസുരനെ ഒറ്റയ്ക്കാക്കിയിട്ട് എല്ലാവരും ഓടി രക്ഷപ്പെട്ടു. എന്നാൽ വൃത്രാസുരൻ യുദ്ധം ചെയ്യുന്നതിന്റെ പ്രാധാന്യത്തെ കുറിച്ച് അവർക്ക് പറഞ്ഞു കൊടുക്കുകയുണ്ടായെന്ന് പറഞ്ഞു. പിന്നെ നമ്മളിപ്പോൾ എടുക്കുന്ന അധ്യായത്തിലെ 4 ശ്ലോകങ്ങളെ എടുക്കുന്നുള്ളൂ. പിന്നീട് അവസരത്തിൽ നമുക്ക് എല്ലാ ശ്ലോകങ്ങളും എടുക്കാം. 11-ാമത്തെ വൃത്രാസുരന്റെ അതീന്ദ്രിയ ഗുണങ്ങൾ എന്നുള്ളതാണ്. വൃത്രാസുരന്റെ മഹത്തായ ഗുണങ്ങൾ വർണ്ണിക്കുന്ന അധ്യായമാണ്. വൃത്രാസുരന്റെ ഉപദേശം ശ്രവിക്കാത്ത അസുരന്മാരുടെ മുഖ്യ സൈന്യാധിപൻ ഒളിച്ചോടിയപ്പോൾ
അവരെ ഭീരുക്കൾ എന്ന് പരിഹസിച്ചു. ധൈര്യപൂർവ്വം സംസാരിച്ചുകൊണ്ട് അദ്ദേഹം ഒറ്റയ്ക്ക് ദേവന്മാരെ നേരിടാൻ. അദ്ദേഹത്തിന്റെ ഈ ഭാവം കണ്ട് ഭയചകിതരും ക്ഷീണിതരുമായ ദേവന്മാരെ അദ്ദേഹം ചവിട്ടി താഴ്ത്താൻ തുടങ്ങി. ഇത് സഹിക്കാൻ കഴിയാതെ ദേവേന്ദ്രൻ തന്റെ ഗദ വൃത്രാസുരന് നേരെ എറിഞ്ഞെങ്കിലും അദ്ദേഹം അത് ഇടത് കരത്താൽ അനായാസം പിടിച്ചെടുത്ത് അതുകൊണ്ട് ഇന്ദ്രന്റെ ആനയെ ശക്തമായി പ്രേരിച്ചു. അടിയുടെ ആഘാതത്തിൽ ആന അതിന്റെ മുകളിലുണ്ടായിരുന്ന ദേവേന്ദ്രനൊപ്പം 14 ഗജം, 1 ഗജം എന്നാൽ 3 അടി ദൂരേക്ക് തെറിച്ചു വീഴുകയുണ്ടായി. വിശ്വരൂപനെ പുരോഹിതനായി സ്വീകരിച്ച ദേവേന്ദ്രൻ പിന്നീട് അദ്ദേഹത്തെ നിഷ്കരണം വധിക്കുകയുണ്ടായി. ഇന്ദ്രനെ അദ്ദേഹത്തിന്റെ ഹീനകർമ്മങ്ങൾ അനുസ്മരിച്ചുകൊണ്ട് വൃത്രാസുരൻ പറഞ്ഞു, ഒരുവൻ പരമദിവ്യോത്ത പുരുഷനായ ഭഗവാന്റെ വിഷ്ണു ഭഗവാന്റെ ഭക്തനാവുകയും എല്ലാ അർത്ഥത്തിലും വിഷ്ണു ഭഗവാനെ ആശ്രയിക്കുകയും ചെയ്യുന്ന പക്ഷം അവന് വിജയം, ഐശ്വര്യം, മനസമാധാനം എന്നിവ സ്വാഭാവികമായി ലഭ്യമാകും. അത്തരമൊരു വ്യക്തി 3 ലോകങ്ങളിലും ഒന്നിനും ആഗ്രഹിക്കില്ല. പരമോന്നതനായ ഭഗവാൻ അത്രയധികം കാരുണ്യമുള്ളവനാകിയാൽ അദ്ദേഹം അങ്ങനെയുള്ള ഒരു ഭക്തനെ അവന്റെ ഭക്തിത സേവനത്തിന് ഹാനി സംഭവിക്കുന്ന ഭൗതിക ഐശ്വര്യങ്ങൾ ഒരിക്കലും നൽകുകയില്ല. അതിനാൽ ഞാൻ ഭഗവാന്റെ സേവനത്തിന് വേണ്ടി എല്ലാം പരിത്യജിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഭഗവാന്റെ സേവനത്തിൽ സദാ നിരതനാകുന്നതിനും അദ്ദേഹത്തിന്റെ മഹത്വങ്ങൾ നിരന്തരം കീർത്തിക്കുവാനും ഞാൻ അഭിലഷിക്കുന്നു. എനിക്ക് എന്റെ ലൗകിക കുടുംബത്തോട് വിരക്തി ഉണ്ടാകുവാനും ഭക്തന്മാരോട് സൗഹൃദങ്ങളായി തീരുവാനും സാധിക്കട്ടെ. ഞാൻ ഉന്നത ഗ്രഹ സംവിധാനങ്ങളിലേക്ക്, ധ്രുവലോകത്തിലേക്കോ ബ്രഹ്മലോകത്തിലേക്കോ പോലും ഉയർത്തിപ്പെടാൻ ആഗ്രഹിക്കുന്നില്ല. ഈ ഭൗതിക ലോകത്തിൽ ജയിച്ചടക്കാൻ കഴിയാത്ത പദവിയും ഞാൻ മോഹിക്കുന്നില്ല. അത്തരം കാര്യങ്ങൾക്ക് എനിക്ക് ആവശ്യമേ ഇല്ല. വൃത്രാസുരന്റെ പ്രാർത്ഥനകളാണ് ഈ അധ്യായത്തിൽ പറയുന്നത്. വൃത്രാസുരന്റെ അതീന്ദ്രിയ ഗുണങ്ങളെ കുറിച്ച് പറയുന്നു. വൃത്രാസുരന്റെ പ്രാർത്ഥനകൾ കേട്ടിട്ട് ദേവേന്ദ്രൻ പോലും അത്ഭുതപ്പെട്ട് നിൽക്കുകയുണ്ടായി. ഇവനെ എങ്ങനെ വധിക്കും? ഇവൻ യഥാർത്ഥത്തിലെ അസുരനല്ല, ഭഗവാന്റെ പരിശുദ്ധ ഭക്തനാണ് എന്ന് ആ പ്രാർത്ഥനകൾ കേട്ടപ്പോൾ ഇന്ദ്രന് മനസ്സിലാവുകയുണ്ടായി. ഇന്ദ്രനോട് വേഗം വധിക്കൂ, എന്താണ് ഭക്തന്മാരെ തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോവുകയും ചെയ്യുക അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ എന്നെ വേഗം വധിക്കൂ എന്ന് പറഞ്ഞിട്ട് ഇന്ദ്രനോട് പറയുകയുണ്ടായി. ഇന്ദ്രൻ അത് തയ്യാറാവാത്തപ്പോൾ ഇന്ദ്രനെ പ്രകോപിപ്പിക്കുവാനായിട്ട് പലതരത്തിലും ഇന്ദ്രനെ ദ്രോഹിക്കുകയുണ്ടായി. അവസാനം ഇന്ദ്രന്റെ കയ്യാൽ വധിക്കപ്പെട്ടു. 1 വർഷം എടുത്തു എന്ന് പറഞ്ഞു വൃത്രാസുരന്റെ ആ കഴുത്തിറക്കാനായിട്ട്. 1 വർഷം വജ്രായുധം കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള, ഭഗവാന്റെ നിർദ്ദേശപ്രകാരം വജ്രായുധം കൊണ്ടുള്ള വാളുകൊണ്ട് 1 വർഷക്കാലം എടുത്തു ഈ വൃത്രാസുരന്റെ കഴുത്തിറക്കാൻ. വൃത്രാസുരൻ സാധാരണ ഒരു വ്യക്തിയല്ല, ചിത്രകേതു മഹാരാജാവാണ്. പാർവതി ദേവിയുടെ ശാപം മൂലം അസുരനായിട്ട് മാറിയിട്ടുള്ളതാണ് വൃത്രാസുരൻ. അപ്പൊ ആ വൃത്രാസുരന്റെ പ്രാർത്ഥനകൾ നമുക്ക് നോക്കാം. നമുക്ക് ഈ ചാർജ് കുറയാൻ ഞാൻ ആദ്യം 4 ശ്ലോകങ്ങളും ചൊല്ലാം, പിന്നീട് നമുക്ക് എല്ലാവർക്കും കൂടിയിട്ട് ചൊല്ലാം. ആദ്യം ഇതിന്റെ ചൊല്ലിയിട്ട് പിന്നീട് എല്ലാം ചൊല്ലാം. കാണാലോ സ്ലൈഡ്? ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഹം ഹരേ താവ പാദൈകമൂല ദാസാനുദാസോ ഭവിദാസ്മി ഭൂയഃ മനസ്മരേദാസുപദേർഗുണാംസ്തേ ഗൃണീതവാ കർമ്മ കരോതു കായഃ. നാഗപൃഷ്ടം ന ച പാരമേഷ്ട്യം ന സർവഭൗമം ന രസാധിപത്യം ന യോഗസിദ്ധിരപുനർഭവം വാ സമഞ്ജസത്വാ വിരഹേയകാംക്ഷേ. അചാദപശ്ചൈവ മാതരം ഗഗാ സ്തന്യം യദാ വത്സതരാശുദാത്ത പ്രിയം പ്രിയേവാ വിശുദ്ധം വിഷണ്ണ മനോരവിന്ദാശദൃശ്യതേ ത്വാം. മമോത്തമശ്ലോകജനേഷു സഖ്യം സംസാരചക്രേ പ്രമദസ്സ കർമ്മഭിഃ തന്മായയാത്മാത്മജതാരഗേഃ ശാസക്തചിത്തസ്യ നനാദ ഭൂയാത് ആസക്തചിത്തസ്യ നനാദ ഭൂയാത്. ഇതാണ് വൃത്രാസുരന്റെ പ്രാർത്ഥനകൾ. 6-ാം സ്കന്ധം 11-ാം അധ്യായം 24 മുതൽ 27 വരെയുള്ള ശ്ലോകങ്ങൾ.
വളരെ പ്രധാനപ്പെട്ടതാണ്. നമുക്ക് നല്ല രീതിയിൽ പ്രാർത്ഥിക്കാൻ അറിയില്ല. അപ്പൊ നമ്മൾ ഇങ്ങനെ ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരൊക്കെ പ്രാർത്ഥിച്ചിട്ടുള്ള പ്രാർത്ഥനകളൊക്കെ പഠിക്കുകയും അതൊക്കെ നമ്മൾ പാരായണം ചെയ്യുകയും ചെയ്യാണ് വളരെ നല്ലതാണ്. പ്രത്യേകിച്ചും ഈ കാർത്തിക മാസത്തില്. അതുകൊണ്ടാണ് ഞാൻ എതിർത്തില്ല. അപ്പൊ ഓരോരോ ആൾക്കാർക്കായിട്ട് ഇന്നും ശ്ലോകങ്ങളില്ല. കാർത്തിക കഴിഞ്ഞാൽ അതൊക്കെ വീണ്ടും തുടങ്ങാം അല്ലെ. കാർത്തിക തീരാറായി. അപ്പോ നമുക്ക് എല്ലാവർക്കും കൂടി ചൊല്ലാം കേട്ടോ. എല്ലാവർക്കും കൂടിയിട്ട് ഈ 4 ശ്ലോകങ്ങളും ചൊല്ലാം. ചൊല്ലിത്തരാൻ ചൊല്ലാം. വളരെ മനോഹരമായിട്ടുള്ള എല്ലാവരും പഠിക്കേണ്ട ശ്ലോകമാണിത്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഹം ഹരേ താവ പാദൈകമൂല. അഹം ഹരേ ദാസാനുദാസോ പവിദാസ്മി ഭൂയ. മനസ്മരേതാ സുപദേർഗുണാംസ്തേ. ഗൃണീതവാ കർമ്മ കരോതു കായഃ. നാഗപൃഷ്ടം ന ജപാരമേഷ്ട്യം. ന സാർവഭൗമം നരസാധിപത്യം. യോഗസിദ്ധിരപുനർഭവം വാ. സമഞ്ജസത്വാവിരഹയ്യ കാംക്ഷേ. അച്ഛാദ പശ്ചായിവ മാതരം ഗഗാ. തന്യം യഥാ വത്സതരാശുദാർത്ത. പ്രിയം പ്രിയേവ വിഷിതം വിഷണ്ണ. മനോരവിന്ദാശദൃദൃശ്യതേ ത്വാം. മമോത്തമ ശ്ലോകജനേഷു സഖ്യം. സംസാരചക്രേ ഭ്രമദസ്വ കർമ്മഭിഃ. മായയാത്മാത്മജതാരഗേഃ. ആസക്തചിത്തസ്യ നനാദ ഭൂയാത്. പ്രാവശ്യം കൂടി നമുക്ക് എല്ലാവർക്കും ഈ ശ്ലോകം ചൊല്ലാം. ഒരു പ്രാവശ്യം കൂടി. അഹം ഹരേ തവ പാദൈകമൂല. ദാസാനുദാസോ ഭവിദാസ്മി ഭൂയ. മനസ്മരേതാ സുപദേ ഗുണാംസ്തേ. രണ്ട് ലൈനിനെ ഒരുമിച്ച് പാടുന്നതാണ്. അപ്പൊ ഇടയിൽ ചൊല്ലണ്ട. 2 ലൈന്. അപ്പൊ എല്ലാവരും അതേപോലെ തന്നെ ചൊല്ലിക്കോളൂ. നേരത്തെ പോലെ തന്നെ തുടർന്ന് ചൊല്ലിക്കോളൂ. 2 ലൈന് ഒരുമിച്ച് ചൊല്ലുന്നതെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, ചൊല്ലിയതിന് ശേഷം ചൊല്ലിക്കോളൂ. അഹം ഹരേ തവ പാദൈകമൂല. ദാസാനുദാസോ ഭവിദാസ്മി ഭൂയഃ. അഹം ഹരേ തവ മനസ്മരേതാ സുപദേർഗുണാസ്തേ. ഗൃണീതവാ കർമ്മ കരോതു കായഃ. നാഗപൃഷ്ടം ന ജപാരമേഷ്ട്യം. ന സർവഭൗമം നരസാധിപത്യം.
യോഗ സിദ്ധി റപുനർഭവം വാ സമഞ്ജസത്വാ വിരഹേയ കാംക്ഷേ അജാതപശ്ചൈവ മാതരം ഗഗാസ്തന്യം യഥാ വത്സതരാശുതാർത്ത പ്രിയം പ്രിയേവാ വിശുദം വിഷണ്ണാ മനോരവിന്ദാശതു ദൃശ്യതേ ത്വാം മമോത്തമശ്ലോകജനേഷു സഖ്യം സംസാരചക്രേ ഭ്രമദസ്ത കർമ്മഭിഃ തന്മായയാത്മാത്മജതാരഗേഹേ ശാസക്തചിത്തസ്യ നനാദ ഭൂയാത് ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓക്കെ, അപ്പൊ വളരെ പ്രധാനപ്പെട്ട ശ്ലോകങ്ങളാണ്, പ്രാർത്ഥനകള്. വേറെ ഏതും പഠിച്ചില്ലെങ്കിൽ നമ്മള് ഈ പ്രാർത്ഥനകൾ പഠിക്കണം. ഇത് ധൃതരാഷ്ട്രൻ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നതാണ്. എന്താണ് ഭഗവാന്റെ ദാസനായിട്ട് വളരെ നമുക്ക് നോക്കാം. അതിന്റെ ഭാവാർത്ഥം നോക്കാം. അല്ലയോ എന്റെ പ്രിയപ്പെട്ട ഭഗവാനെ, അല്ലയോ പരമദിവ്യകൃഷ്ണനായ ഭഗവാനെ, അങ്ങയുടെ പദാരവിന്ദങ്ങളിൽ മാത്രം ശരണം തേടുന്ന അവിടുത്തെ ശാശ്വത ദാസന്മാരുടെ ഒരു ദാസനായി ഭവിക്കാൻ എനിക്ക് വീണ്ടും സാധിക്കുമോ? എന്റെ ജീവനാഥനായ അല്ലയോ ഭഗവാനെ, ഞാൻ വീണ്ടും അവരുടെ ദാസനായി ഭവിക്കട്ടെ. അങ്ങനെ എന്റെ മനസ്സെല്ലായ്പ്പോഴും അവിടുത്തെ അതീന്ദ്രിയ ഗുണങ്ങളെ സ്മരിക്കുകയും എന്റെ വാക്കുകൾ എല്ലായ്പ്പോഴും ആ ഗുണങ്ങളെ സ്തുതിക്കുകയും എന്റെ ശരീരം എല്ലായ്പ്പോഴും അങ്ങയുടെ ഭഗവത് പദത്തിന്റെ സേവനത്തിൽ മുഴുകുകയും ചെയ്യട്ടെ. അപ്പോ ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ധൃതരാഷ്ട്രൻ ഇവിടെ ആഗ്രഹിക്കുന്നത്, അല്ലെ? എല്ലാവരും അല്ലെ, ജീവേര സ്വരൂപമായി കൃഷ്ണേരെ നിത്യദാസൻ എന്നാണ് പറഞ്ഞത്, അല്ലെ? ഭഗവാന്റെ നിത്യദാസനാണ് എല്ലാവരും. അപ്പൊ നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ വന്നിട്ട് ആ ഒരു അവസ്ഥ മറന്നു പോയിരിക്കുന്നു. അപ്പൊ ഇവിടെ ധൃതരാഷ്ട്രനും പറയുന്നു, ഞാൻ അങ്ങയുടെ ദാസന്റെ ദാസനായി തീരാനായിട്ട് ആഗ്രഹിക്കുന്നു. അതായിരുന്നു എന്റെ യഥാർത്ഥ പൊസിഷൻ എന്ന് പറയുന്നു. അത് ഞാൻ മറന്നു പോയിരിക്കുന്നു എന്ന് പറയുന്നു. ദാസാനുദാസോപവിദാസ്മി ഭൂയഃ, ദാസാനുദാസനാണ് എന്നുള്ളത് മറന്നു പോയിരിക്കുന്നു. എനിക്ക് അത് തന്നെ വീണ്ടും വേണമെന്ന് പറഞ്ഞു. അപ്പൊ അതുപോലെ തന്നെ എന്റെ മനസ്സെപ്പോഴും അല്ലെ ഭക്തിയുത സേവനങ്ങളെ കുറിച്ചും സവൈ മനകൃഷ്ണ പദാരം എന്ന് നമ്മൾ പറഞ്ഞു, അല്ലെ? അതിനാണ് ഇത് പറയുന്നത്. എന്റെ മനസ്സെപ്പോഴും അങ്ങയുടെ അതീന്ദ്രിയ ഗുണങ്ങളെ കുറിച്ച് സ്മരിക്കുകയും എന്റെ വാക്കുകൾ അല്ലെ എപ്പോഴും ഭഗവാന്റെ ഗുണങ്ങളെ സ്തുതിക്കുകയും വേണം. അതുപോലെ തന്നെ ശരീരം എപ്പോഴും അങ്ങയുടെ സേവനത്തിൽ മുഴുകുകയും ചെയ്യട്ടെ എന്ന് പറയും. ഭക്തിയുത സേവനങ്ങൾ ചെയ്യാനാണ് ധൃതരാഷ്ട്രൻ പ്രാർത്ഥിക്കുന്നത്. അല്ലാതെ ഇന്ദ്രനിൽ നിന്നും എന്നെ രക്ഷപ്പെടുത്തണമെന്നൊന്നും ഭഗവാനോട് ആഗ്രഹിക്കുന്നില്ല. നേരത്തെ മുതലയുടെ പിടിയിൽ നിന്നും ഗജേന്ദ്രൻ തന്നെ രക്ഷപ്പെടുത്തണം എന്ന് പറഞ്ഞ് അതുപോലെ തന്നെ ഈ ഭൗതിക ലോകത്തിലെ ബന്ധനങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്തണം എന്ന് പ്രാർത്ഥിക്കുന്നുണ്ടായി. ഇവിടെ ധൃതരാഷ്ട്രനും പ്രാർത്ഥിക്കുന്നതും എന്താ പറയുന്നത്, ഭഗവത് സേവനങ്ങളിൽ ഏർപ്പെടാനായിട്ട് എനിക്ക് സാധിക്കണമേ. എനിക്ക് അതിന് വേണ്ടിയിട്ട് എന്റെ ആ ഭൗതിക ലോകത്തിലുള്ള മറ്റുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് ഉപേക്ഷിക്കാൻ കഴിയണമെന്നാണ് പറഞ്ഞത്. അതിന്റെ ഭാവാർത്ഥം നമുക്ക് നോക്കാം. ശ്രീല പ്രഭുപാദർ എന്താ പറഞ്ഞു? ഭാവാർത്ഥം എസ് ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ ചെയ്യും. ഈ ശ്ലോകം ഭക്തിയുത സേവനത്തിന്റെ രത്ന ചുരുക്കം നൽകുന്നു. ഒരുവൻ ഭഗവാന്റെ ഒരു ദാസന്റെ ദാസാനുദാസൻ ആയിരിക്കണം. ഒരു ജീവസത്തായ എല്ലായ്പ്പോഴും ഗോപികമാരുടെ സംരക്ഷകനായ ഗോപീ ഭർത്തൃപദ കമലയോർ ദാസാനുദാസ കൃഷ്ണന്റെ ദാസനായിരിക്കണം എന്ന് ശ്രീ ചൈതന്യ മഹാപ്രഭു ഉപദേശിക്കുകയും സ്വയം മാതൃകയാക്കി കാട്ടുകയും ചെയ്തിട്ടുണ്ട്. ഒരു വ്യക്തി ഗുരുശിഷ്യ പരമ്പരയുള്ള ഒരു അധ്യാത്മിക ഗുരുവിനെ സ്വീകരിക്കുകയും ഭഗവാന്റെ സേവകനായിരിക്കുകയും ചെയ്യണമെന്നാണ് ഇതിനർത്ഥം. അതിനുശേഷം അദ്ദേഹത്തിന്റെ നിർദ്ദേശത്തിന് കീഴിൽ അവൻ തന്റെ 3 സ്വത്തുക്കളും ശരീരം, മനസ്സ്, വാക്കുകൾ ഭഗവാന്റെ സേവനത്തിൽ മുഴുകിക്കണം. ആധ്യാത്മിക ഗുരുവിന്റെ ആജ്ഞയനുസരിച്ച് ശരീരം ശാരീരിക കർമ്മങ്ങളിലും മനസ്സ് സദാ കൃഷ്ണന്റെ ചിന്തിക്കുന്നതിലും വാക്കുകൾ കൃഷ്ണന്റെ മഹത്വങ്ങൾ പ്രഭാഷിക്കുന്നതിലും വ്യാപൃതമാക്കണം. ഒരാൾ അപ്രകാരം ഭഗവാന്റെ പ്രേമസേവനങ്ങളിൽ വ്യാപൃതനാകുന്ന പക്ഷം അയാളുടെ ജീവിതം വിജയപ്രദമാകും.
പ്രഭുപാദർ പറയുന്നു, ഭക്തിയുത സേവനത്തിന്റെ രത്ന ചുരുക്കമാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. അല്ലെ, ഭഗവാന്റെ ദാസന്റെ ദാസനാവുക. ശ്രീ ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ടുള്ളത് ഗോപി ഭർത്തൃപദ കമലയോ ദാസ ദാസാനു ദാസ എന്നാണ്. ഒരു ആധ്യാത്മിക ഗുരുവിനെ സ്വീകരിച്ചിട്ട് ആധ്യാത്മിക ഗുരുവിന്റെ നിർദ്ദേശങ്ങളനുസരിച്ചിട്ട് പ്രവർത്തിക്കുവാനായിട്ട് പറഞ്ഞു. അല്ലെ, ഭഗവാൻ തന്നെ പറയുന്നു, എന്റെ ഭക്തൻ എന്നറിയപ്പെടുന്നതിനേക്കാളും എനിക്ക് ഇഷ്ടം എന്റെ ഭക്തന്റെ ഭക്തനാണെന്ന് അറിയപ്പെടുന്നത്, എന്റെ ദാസന്റെ ദാസനാണെന്ന് അറിയപ്പെടുന്നതാണ് എന്ന് പറയും. ഓക്കെ, എന്റെ 25ാമത്തെ ശ്ലോകം നോക്കാം. നാഗപൃഷ്ടം ന ച പാരമേഷ്ട്യം ന സർവഭൗമം ന രസാധിപത്യം ന യോഗസിദ്ധിരപുനർഭവം വാ സമഞ്ജസത്വാവിരഹ്യകാംക്ഷി. അല്ലയോ എന്റെ പ്രിയപ്പെട്ട ഭഗവാനെ, എല്ലാ അവസരങ്ങളുടെയും പ്രഭവമേ, ധ്രുവലോകമോ സ്വർഗീയ ഗ്രഹങ്ങളോ ബ്രഹ്മലോകമോ ആസ്വദിക്കുവാനോ ഭൂമിയുടെയോ പാതാളത്തിന്റെയോ പരമാധികാരിയാകാനോ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നിഗൂഢ യോഗശക്തികളുടെ യജമാനാകാനോ നീയുടെ പാദപങ്കജങ്ങൾ ഉപേക്ഷിക്കേണ്ടി വരുന്ന വർഷം മോശം തന്നെയോ ഞാൻ കാക്ഷിക്കില്ല. ഭഗവാനോട് എന്താ പറയുന്നത്? എനിക്ക് ധ്രുവലോകമോ സ്വർഗലോകങ്ങളോ ബ്രഹ്മലോകമോ ഒന്നും വേണ്ട. എനിക്ക് ഇവിടെ ഭൂമിയുടെ അധിപനാവുകയോ പാതാളത്തിന്റെ അധിപനാവുകയോ ഒന്നും വേണ്ട എന്ന് പറയും. നിഗൂഢ ശക്തികൾ, യോഗശക്തികൾ, അല്ലെ, അഷ്ടസിദ്ധികളൊക്കെ, അതൊന്നും എനിക്ക് ആവശ്യമില്ല. നനാഗപൃഷ്ടം നജപാരമേഷൻ സർവഭൗമൻ നരസാധിപത്യം നയോഗസിദ്ധീർ അപുനർഭവം വ സമഞ്ജസത്വ വിരഹീയക. ഇനി വീണ്ടും എന്താണ് ഭഗവാനെ മറക്കുന്നതാണെങ്കിൽ മോശം പോലും ആഗ്രഹിക്കുന്നില്ല എന്ന്. ഇങ്ങനെയുള്ള ഉപരിലോകങ്ങളിലേക്കൊന്നും എനിക്ക് പോണ്ട. ഈ ഭൂമിയുടെ അധിപനും ആവണ്ട, നാഗലോകങ്ങളുടെ അധിപനും ആവണ്ട, ഒന്നും ആവണ്ട. അങ്ങയെ മറക്കുന്നതാണെങ്കിൽ, അങ്ങയുടെ പാദപങ്കജങ്ങൾ ഉപേക്ഷിക്കേണ്ടി വരുന്ന പക്ഷം മോശം പോലും ഞാൻ കാക്ഷിക്കുന്നില്ല, ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറയും. മോശം തന്നെയോ ഞാൻ കാക്ഷിക്കുന്നില്ല. അതാണ് ഭക്തന്മാരുടെ പ്രാർത്ഥന, അല്ലെ? ഭഗവത് സേവനങ്ങൾ ചെയ്യാൻ മാത്രമായിട്ട് ആഗ്രഹിക്കുന്നു, മോശം പോലും ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞു. ഭഗവാന്റെ പാദപങ്കജങ്ങൾ മറക്കുന്നതാണെങ്കിൽ മോശം പോലും, അല്ലെ? ഭഗവത് സേവകനായിട്ടുള്ള ഒരു വ്യക്തിക്ക് അവിടെയും സേവനങ്ങൾ തന്നെ ചെയ്യാനായിട്ട് സാധിക്കും. ഇനി എവിടെ പോയില്ലെങ്കിൽ, അല്ലെ, എവിടെയായാലും, ഏത് നരകത്തിലായാലും അങ്ങയുടെ സേവനങ്ങൾ ചെയ്യാൻ സാധിച്ചാൽ മതി. ഭഗവാന്റെ നാമങ്ങൾ ജപിക്കുവാനും ഭഗവാനെ കുറിച്ച് കേൾക്കാനും, അല്ലെ, ഇതിനൊക്കെ സാധിച്ചാൽ മതി. എവിടെയായാലും പ്രശ്നമില്ലായിരുന്നു. മനസ്സുരി ചെയ്തതിനെ മഹാപ്രഭുവിനെ പറഞ്ഞിട്ടുള്ളത്, നദനം ന ജനം ന സുന്ദരീം കവിതാംബാം ജഗദീശ കാമയെ മമ ജന്മനി ജന്മനീശ്വരി ഭവതാർഭക്തിര. എനിക്ക് എത്ര ജന്മങ്ങൾ ഉണ്ടായിക്കോട്ടെ, അതിലൊക്കെ എനിക്ക് അങ്ങയുടെ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യാൻ സാധിച്ചാൽ മതി, അങ്ങയെ ഓർക്കാൻ സാധിച്ചാൽ മതി എന്ന് ചൈതന്യ മഹാപ്രഭു അദ്ദേഹത്തിന്റെ ശിഷ്യാഷ്ടകം പ്രാർത്ഥനകൾ പറയും, അല്ലെ? അപ്പോ എത്ര ജന്മങ്ങൾ ഉണ്ടായിക്കോട്ടെ എന്ന് പറഞ്ഞാൽ എന്താണ്? മോശം പോലും ആഗ്രഹിക്കുന്നില്ല. ഭാവാർത്ഥമെസ്സി ഭക്തിവേദാന്ത സ്വാമിയുടെ പ്രാർത്ഥിച്ചു. ഒരു പരിശുദ്ധ ഭക്തന് ഒരിക്കലും ഭഗവാന്റെ അതീന്ദ്രിയ പ്രേമ സേവനത്തിലൂടെ ഭൗതിക അവസരങ്ങൾ കാക്ഷിക്കുകയില്ല. പരിശുദ്ധ ഭക്തന് മുൻ ശ്ലോകത്തിൽ പറഞ്ഞുള്ളത് പോലെ എല്ലായ്പ്പോഴും ഭഗവാനോടും അദ്ദേഹത്തിന്റെ ശാശ്വത സഹചാരികളോടുമുള്ള നിരന്തര സമ്പർക്കത്തിലൂടെ ഭഗവാന് വേണ്ടിയുള്ള ഭക്തി സേവനത്തിൽ മുഴുകാൻ മാത്രം ആഗ്രഹിക്കുന്നു. ദാസാനുദാസോ ഭവിദാസ്മി ഭുവി. നരോത്തമദാസ് ഠാക്കൂറും സ്ഥിരീകരിച്ചിട്ടുള്ളത് പോലെ താതേര ചരണ സേവി ഭക്ത സനിവാസ് ജനമേ ജനമേ ഹൈ അഭിലാഷ്. താതേര ചരണ സേവി ഭക്ത സനിവാസ് ജനമേ ജനമേ ഹൈ അഭിലാഷ്. ഭഗവാന്റെയും അദ്ദേഹത്തിന്റെ ദാസന്മാരെയും ഭക്തന്മാരുടെ സഹവാസത്തിലൂടെ സേവിക്കുക മാത്രമാണ് കലർപ്പറ്റ പരിശുദ്ധ ഭക്തനെ കരണീയമായിട്ടുള്ളതെന്ന് പറഞ്ഞു. പ്രഭുപാദി ചെയ്യും. ഇപ്പോ സ്വർഗലോകമോ ധ്രുവലോകമോ ഒന്നും ആവശ്യമില്ല എന്ന് പറയും, അല്ലെ? ഇവിടെ ഇന്ദ്രൻ എന്തിനാണ് ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? ഇന്ദ്രന് സ്വർഗലോകം തിരിച്ചു കിട്ടാനായിട്ട്, അല്ലെ? വൃത്രാസുരനും കൂട്ടരും ഒക്കെ ഇന്ദ്രനെയൊക്കെ ഭയപ്പെടുത്തിയിട്ട് സ്വർഗലോകത്തിലൊക്കെ വസിക്കാൻ തുടങ്ങി, അല്ലെ? അപ്പൊ ഇന്ദ്രനെ അത് സ്വർഗലോകം തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇന്ദ്രൻ ഇങ്ങനെ ഭഗവാനോട് പ്രാർത്ഥിക്കുകയും, അല്ലെ, ഭഗവാൻ തന്നെ ഉപായം പറഞ്ഞു കൊടുക്കുകയും വജ്രായുധം നിർമ്മിക്കുവാനായിട്ട് പറയുകയും അതുകൊണ്ട് വധിക്കാൻ പറഞ്ഞു, അല്ലെ?
എന്നാൽ അസുരനായിട്ടും വൃത്രാസുരൻ എന്താ പറയുന്നത്? എനിക്ക് ഈ ലോകങ്ങളൊന്നും വേണ്ട, അല്ലെ, ഇതൊന്നും ശാശ്വതമായിട്ടുള്ളതല്ല, അല്ലെ. അറിയാം, നമ്മൾ കഴിഞ്ഞ ക്ലാസ് ഗജേന്ദ്രന്റെ പ്രാർത്ഥനകളിലും പറഞ്ഞു, അല്ലെ. ഗജേന്ദ്രൻ ഒന്നും തന്നെ ആഗ്രഹിക്കുന്നില്ല, ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനായിട്ട്, ഭൗതിക ബന്ധനങ്ങളിൽ നിന്ന് മോചനം ആഗ്രഹിക്കുന്നു, അല്ലെ. ഇവിടെ ധൃതരാഷ്ട്രനും അത് തന്നെ പറഞ്ഞു, എനിക്ക് യാതൊന്നും തന്നെ വേണ്ട, അല്ലെ. ഭഗവാൻ ചിലപ്പോഴൊക്കെ എന്തെങ്കിലുമൊക്കെ ധ്രുവ മഹാരാജാവ് മനസ്സിൽ ചെറിയ ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നു, പിതാവിനേക്കാളും ചക്രവർത്തി ആവണം, അല്ലെ. എന്നാൽ ഭഗവാനെ കണ്ടപ്പോഴൊന്നും വേണ്ട എന്ന് പറയും. എങ്കിലും ഭഗവാൻ അദ്ദേഹത്തിന് ധ്രുവലോകം തന്നെ അങ്ങോട്ട് കൊടുക്കുകയുണ്ടായി, അല്ലെ. അപ്പൊ അതുപോലെ ഇവിടെ വൃത്രാസുരൻ പറഞ്ഞ എനിക്ക് ഒന്നും ആവശ്യമില്ല, ധ്രുവലോകമോ സ്വർഗലോകമോ ഒന്നും വേണ്ട. എന്നാൽ ഇന്ദ്രൻ സ്വർഗലോകം നഷ്ടപ്പെടുന്നതിന്റെ ഭയത്തിലാണ് ഭഗവാനോട് പ്രാർത്ഥിക്കുകയും വൃത്രാസുരനെ വധിക്കാനായിട്ട്. വൃത്രാസുരൻ പറയുന്നുണ്ട്, ഇന്ദ്ര, യഥാർത്ഥത്തിൽ ഈ യുദ്ധത്തിൽ വൃത്രാസുരന്റെ ശരീരത്തെ, ആത്മാവില്ലാത്ത വെറും ശരീരത്തെയാണ് ഇന്ദ്രൻ വധിച്ചതെന്ന് പറഞ്ഞു. വൃത്രാസുരൻ സമാധി അവസ്ഥയിൽ ഭഗവാനെ തന്നെ സ്മരിച്ചുകൊണ്ട് ഭഗവത് ചരണങ്ങളിൽ, ഭഗവത് പാദങ്ങളിൽ എത്തിച്ചേരുകയുണ്ടായെന്ന് പറഞ്ഞു. അപ്പോൾ എങ്ങനെയാണോ പരീക്ഷിത് മഹാരാജാവിനെ കുറിച്ച് നമ്മൾ പറഞ്ഞല്ലേ, പരീക്ഷിത് മഹാരാജാവിനെ ദർശനം കഴിക്കുമെന്ന് പറഞ്ഞെങ്കിലും പരീക്ഷിത് മഹാരാജാവിന്റെ ആത്മാവ് ഭഗവത് പാദങ്ങളിൽ എത്തിച്ചേരുകയുണ്ടായത് അതിനുശേഷമാണ് വധിക്കാൻ കഴിഞ്ഞത്. അപ്പൊ ഇവിടെ ഇന്ദ്രന്റെ ആ വെറും ഒരു ശരീരത്തെ മാത്രമാണ്, വൃത്രാസുരന്റെ ശരീരത്തെ മാത്രമാണ് ഇല്ലാതാക്കാൻ കഴിഞ്ഞത്, ആത്മാവില്ലാത്ത ഒരു ശരീരത്തെ മാത്രമാണെന്ന് പറയുന്നത് ഇതിന്റെ ആ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ എടുക്കുമ്പോൾ മനസ്സിലാവും. അപ്പൊ ഭഗവത് പാദങ്ങളിൽ എത്തിച്ചേർന്നു, സമാധി അവസ്ഥയിൽ കിടക്കുകയുണ്ടായി. അതുകൊണ്ടാണ് ഇന്ദ്രന് വളരെ നിഷ്പ്രയാസം ഒരു വർഷം എടുത്തെങ്കിലും വൃത്രാസുരനെ വധിക്കാനായിട്ട് സാധിച്ചത് എന്ന് പറയും. അപ്പോ അതിൽ വൃത്രാസുരൻ പറയുന്നുണ്ട്, ഇന്ദ്ര, യഥാർത്ഥത്തിൽ യുദ്ധത്തിൽ ജയിച്ചത് നീയല്ല, ഞാനാണ്. എന്താണ് നിനക്ക് കിട്ടുന്നത്? ഈ നശ്വരമായിട്ടുള്ള സ്വർഗലോകം, ഇന്ദ്രലോകം. എനിക്ക് കിട്ടുന്നതോ ഭഗവാന്റെ പാദപങ്കജങ്ങളുടെ ആശ്രയം, ഭഗവത് ലോകത്തിൽ എത്തിച്ചേരുന്നു ഞാൻ. നീ എവിടെയാണുള്ളത്? നീ ഇപ്പോഴും ഇവിടെ തന്നെ, സ്വർഗത്തിൽ തന്നെ ഇന്ദ്രനായിട്ട് വരുന്നു, അല്ലെ. അപ്പോ സുഖ സൗകര്യങ്ങളോടെ ഇവിടെ കഴിയുന്നു. എന്നാൽ ഞാൻ എല്ലാ ഭൗതിക ബന്ധനങ്ങളിൽ നിന്നും മോചനായിട്ട് ഭഗവത് സേവകനായിട്ട് ഭഗവത് ധാമത്തിൽ എത്തിച്ചേർന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ യുദ്ധത്തിൽ ആരാണ് ജയിക്കുന്നത്? വൃത്രാസുരനാണ് ജയിക്കുന്നത്. അപ്പൊ ഇവിടെ ചില പ്രഭുപാദർ പറയുന്നു, ഭഗവാന്റെ ഭക്തന്മാർ ഒരിക്കലും ഭക്തി സേവനങ്ങൾ ചെയ്യും ഭൗതികമായിട്ടുള്ള യാതൊന്നും തന്നെ കാക്ഷിക്കൂല, ആഗ്രഹിക്കൂല എന്ന് പറയുന്നു. നരോത്തമദാസ് ഠാക്കൂറും പറയുന്നു, ഭഗവാനെയും അദ്ദേഹത്തിന്റെ ദാസന്മാരെയും ഭക്തന്മാരുടെ സഹവാസത്തിലൂടെ സേവിക്കു മാത്രമാണ് കലർപ്പറ്റ പരിശുദ്ധ ഭക്തന് കരുണയുമായിട്ടുള്ളത്. അടുത്ത ശ്ലോകം 26. ഇത് ഉദാഹരണങ്ങൾ പറയുകയാണ്, ഭഗവാന്റെ അടുത്തേക്ക് എത്തിച്ചേരാൻ എത്രമാത്രം ആഗ്രഹിക്കുന്നു എന്നത്. അചാദ പശായിമാതരം ഗഗാ സ്തന്യം യഥാ വത്സതരാശുദാത്ത പ്രിയം പ്രിയേവാ വിശുദ്ധം വിഷണ്ണ മനോരവിന്ദാശദൃശ്യതേ ത്വാം. അല്ലയോ പങ്കജലോചനായ ഭഗവാനെ, ചിറകു മുളയ്ക്കാത്ത പക്ഷിക്കുഞ്ഞുങ്ങൾ തങ്ങളുടെ മാതാക്കൾ ഭക്ഷണം കൊണ്ടുവന്ന് കൊടുക്കുവാൻ കാത്തിരിക്കുന്നത് പോലെ കയറിൽ ബന്ധിച്ചിട്ടിരിക്കുന്ന പശുക്കിടാങ്ങൾ അവയ്ക്ക് മാതാവിന്റെ പാൽ കുടിക്കുവാൻ അവസരം കിട്ടുന്ന കറവസമയത്തിന് വേണ്ടി അക്ഷമരാകുന്നത് പോലെ, അല്ലെങ്കിൽ ഗൃഹത്തിൽ നിന്നും പുറത്തുപോയ ഭർത്താവ് മടങ്ങി വന്ന് എല്ലാവിധത്തിലും തന്നെ സന്തോഷിപ്പിക്കുവാൻ കാത്തിരിക്കുന്ന ഭാര്യയെ പോലെ ഞാൻ എപ്പോഴും അങ്ങേക്ക് വേണ്ടി ഭക്തിയുത സേവനം ചെയ്യാൻ അവസരം അപേക്ഷിക്കുന്നു. ഉദാഹരണങ്ങൾ എന്താ പറയുന്നത്? ഒരു ചെറിയ ചിറക് മുളക്കാത്ത പക്ഷിക്കുഞ്ഞി, അല്ലെ, അതിന് സ്വന്തമായിട്ട് പോയിട്ട് ആഹാരം തേടാനായിട്ട് സാധിക്കില്ല. അതിന്റെ അമ്മക്കിളി വരുന്നതും കാത്തിട്ട് അത് കൂട്ടില് അക്ഷമയോടെ കാത്തിരിക്കും. അതുപോലെ തന്നെ പശുക്കിടാങ്ങൾ, അല്ലെ, പശുവിന്റെ കുട്ടികൾക്ക് പാല് കുടിക്കുവാൻ എങ്ങനെയാണ് സമയം കിട്ടുക? അതിന്റെ കറവ സമയമാകുമ്പോഴാണ്, അല്ലെ, ശരിക്കും കുറച്ച് സമയമെങ്കിലും അതിനെ കുടിക്കാൻ വിടുന്നതാണ്, അല്ലെ. ഇപ്പം ബിസിനസ് ആയതുകൊണ്ട് എല്ലാവരും തന്നെ ഒരിക്കൽ അവിടെ ടച്ച് ആക്കിയിട്ട് ചെറിയ പശുവിനെ കൊണ്ട്, അവിടെ പശുക്കിടാവിനെ കൊണ്ട് ടച്ച് ആക്കുമ്പോൾ തന്നെ പാല് ചുരുക്കാൻ തുടങ്ങും, അല്ലെ. അല്ലാതെ വെറുതെ കറവക്കാരൻ പോയിട്ട് പിടിച്ചു വലിച്ചാൽ ചിലപ്പോൾ കിട്ടിയെന്നില്ല. അതിന്റെ
അല്ലെ? അതാണ് മിഷനൊക്കെ വെച്ച് കറന്നിട്ട് ബ്ലഡ് വരെ വരുന്നത്. ഇന്നത്തെ ആൾക്കാര് വെറും ബിസിനസ് മാത്രമാക്കിയിട്ട് അല്ലെ? പശു പരിപാലനമാണ് ഭഗവാന് പ്രിയപ്പെട്ടതാണ്. ഗോസംരക്ഷണം അല്ലെ? ഇന്ന് ഗോപാഷ്ടമിയാണ്. കൃഷ്ണനും ബലരാമനും വലിയ പശുക്കളൊക്കെ മേയ്ക്കാൻ പോയി. ഇവിടെ പറഞ്ഞിരുന്നത് പശുവിനെ കറവ സമയത്താണ് ആ പശുക്കിടാവിനെ അഴിച്ചു വിടുക അല്ലെ? പാൽ കുടിക്കുവാനായിട്ട്. അപ്പൊ അതുപോലെ കയറിൽ ബന്ധിച്ചിരിക്കുന്ന പശുക്കിടാങ്ങൾ അവയ്ക്ക് മാതാക്കളുടെ പാൽ കുടിക്കാൻ അവസരം കിട്ടുന്ന കറവ സമയത്തിന് വേണ്ടി അക്ഷമരാകുന്നത് പോലെ, അത് അല്ലെങ്കിൽ ഗൃഹത്തിൽ നിന്നും പുറത്തുപോയ ഭർത്താവ് മടങ്ങി വന്ന് എല്ലാവിധത്തിലും തന്നെ സന്തോഷിപ്പിക്കുവാൻ കാത്തിരിക്കുന്ന ഭാര്യയെ പോലെ. ഇതൊക്കെ പഴയ കാലങ്ങളിൽ പറയും. ഇന്നത്തെ കാലത്ത് പറയും എത്തിയ എന്നൊക്കെ പറയും അല്ലെ? അപ്പോ അങ്ങനെയല്ല. പഴയ കാലങ്ങളിൽ ഭാര്യമാര് ഭർത്താവൊക്കെ പുറത്തു പോയാല് വരാനായിട്ട് കാത്തിരിക്കും. ഭക്ഷണമൊന്നും കഴിക്കാത്തില്ല, അവരെ കാത്തിരിക്കും കാണാതെ. അപ്പൊ അതാണ് ഉദ്ദേശിക്കുന്നത്. ഇതൊക്കെ പോലെ പറയുന്നു, ഞാൻ എപ്പോഴും അങ്ങേക്ക് വേണ്ടി ഭക്തി സേവനം ചെയ്യാൻ അവസരം അഭിലഷിക്കുന്നു. അങ്ങനെ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാനായിട്ട് അത്രമാത്രം ഞാൻ ആഗ്രഹിക്കുന്നു. അത്രയും അക്ഷമയോടെ കാത്തു നിൽക്കുന്നു. ഒരു പരിശുദ്ധ ഭക്തൻ എല്ലായ്പ്പോഴും ഭഗവാനുമായി വ്യക്തിപരമായി സഹവസിക്കുവാനും അദ്ദേഹത്തിനായി സേവനം അനുഷ്ഠിക്കുവാനും അഭിലഷിക്കുന്നു. ഇത് സംബന്ധിച്ച് ഇവിടെ നൽകിയിട്ടുള്ള ഉദാഹരണങ്ങളെല്ലാം വളരെ ഉചിതങ്ങളാണ്. ഒരു പശുക്കുഞ്ഞി അതിന്റെ മാതാവ് ഭക്ഷണം കൊടുക്കാൻ വരാതെ ഒരിക്കലും സംതൃപ്തിപ്പെടുകയില്ല. ഒരു കിടാവ് അതിന്റെ മാതാവിന്റെ അകിടിൽ നിന്നും പാൽ വലിച്ചു കൊടുക്കാൻ അവസരം കിട്ടാതെ തൃപ്തിപ്പെടുകയില്ല. അതുപോലെ പതിവ്രതയായ ഒരു പത്നി ഗൃഹത്തിൽ നിന്നും ദൂരെ പോയിട്ടുള്ള തന്റെ പ്രിയപ്പെട്ട ഭർത്താവ് മടങ്ങി വന്ന് തന്നോട് സഹവസിക്കാതെ സംതൃപ്തിയാകില്ല അല്ലെ? അതുപോലെ ത്രാസരം പറയുന്നു, അങ്ങയിൽ നിന്ന് ഞാൻ വേർപെട്ടിട്ടുള്ള അങ്ങയുടെ സേവനം ചെയ്യാനായിട്ട് അവസരം കിട്ടുവാനായിട്ട് ഞാൻ അഭിലഷിക്കുന്നു, കാത്തു നിൽക്കുന്നു എന്നുള്ള കാര്യം. ഓക്കെ, അവസാനത്തെ ശ്ലോകം. മമോത്തമശ്ലോകജനേഷു സഖ്യം സംസാരചക്രേ ഭ്രമതസ്സ കർമ്മഭിഃ തന്മായാത്മാത്മജതാരകേ ശ്വാസക്തചിത്തസ്യ നനാദ ഭൂയാത്. മമോത്തമശ്ലോകജനേഷു സഖ്യം സംസാരചക്രേ ഭ്രമതസ്സ കർമ്മഭിഃ തന്മായാത്മാത്മജതാരകേ ശ്വാസക്തചിത്തസ്യ നനാദ ഭൂയാത്. സംസാരചക്രേ പ്രമദസ്സ കർമ്മ. വൃത്രാസുരം മാത്രമല്ല അല്ലെ, നമ്മളൊക്കെ നമ്മളെ സംസാര ചക്രത്തിൽ അല്ലെ, നമ്മുടെ കർമ്മഫലങ്ങളുടെ ഭാഗമായിട്ട് ഇവിടെ സംസാര ചക്രത്തില് കറങ്ങിക്കൊണ്ടേയിരിക്കുകയാണ് അല്ലെ. ഇതിൽ നിന്ന് മോചനം ആഗ്രഹിക്കുന്നു. അല്ലയോ എന്റെ ഭഗവാനെ, എന്റെ ഫലേച്ഛ കർമ്മങ്ങളുടെ ഫലമായി ഈ ലോകത്തിലുടനീളം അലയുകയാണ്. അതുമൂലം ഞാൻ അങ്ങയുടെ പുണ്യവാന്മാരും ശ്രേഷ്ഠരുമായ ഭക്തരുടെ സഹവാസം തേടും. എന്റെ ശരീരം, എന്റെ പത്നി, എന്റെ സന്താനങ്ങൾ, എന്റെ ഗൃഹം എന്നിവയോടുള്ള എന്റെ ആസക്തി അങ്ങയുടെ ബാഹ്യശക്തിയുടെ വശീകരണ നിമിത്തം തുടരുന്നു. പക്ഷെ മേലിൽ ആ മമത ഞാൻ ഇച്ഛിക്കുന്നില്ല. എന്റെ മനസ്സും അവബോധവും എല്ലാം തന്നെയും അങ്ങയിൽ മാത്രം ആസക്തം ഉള്ളവയായി ഭവിക്കട്ടെ. ഭഗവാന്റെ മായാശക്തിയുടെ ഫലമായിട്ട് എന്റെ എന്നുള്ള വിചാരത്തിൽ അല്ലെ, എന്റെ ശരീരം, എന്റെ പത്നി, എന്റെ കുട്ടികൾ, എന്റെ വീട്, ഇങ്ങനെയൊക്കെ എന്റെ എന്നുള്ള ചിന്തയാൽ ഭഗവാന്റെ ഭക്തന്മാരുമായിട്ടുള്ള സംഘം മറന്നുപോകും, ഭഗവാന്റെ സേവനങ്ങൾ മറന്നുപോകും. അപ്പൊ അതുകൊണ്ട് എനിക്ക് എന്റെ മനസ്സും അവബോധം എല്ലാം തന്നെ അങ്ങയിൽ മാത്രം ആയിത്തീരട്ടെ എന്നാണ് പറയുന്നത്. ഭാവാർത്ഥം കൂടി നമുക്ക് നോക്കാം. ഓക്കെ, അതിന് ഭാവാർത്ഥമില്ല, അത് പൂർണ്ണമായിട്ടും അത്രമാത്രം അല്ലെ. ഇത് തന്നെയാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് കൂടുതലായിട്ട് അതിനെ വിശദീകരിച്ചില്ല. അപ്പൊ എന്താ പറയുന്നത്, നമ്മളെല്ലാവരും തന്നെ ഈ ഭൗതിക ലോകത്തില് നമ്മുടെ കർമ്മഫലങ്ങളുടെ ഭാഗമായിട്ട് ഇവിടെ വന്നു പിറന്നു അല്ലെ. നമ്മളിങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കുന്നത് അല്ലെ. ഓരോരോ ആൾക്കാർ കാണാം, ഓരോരോ ആൾക്കാർ ഓരോ ജോലി ചെയ്യും, അത് കുറച്ച് ശമ്പളം വേറൊരു പുതിയ ജോലി ചെയ്യും അല്ലെ. അല്ലെങ്കിൽ കുറച്ച് അത് വിഷം പിടിച്ച് എന്നിട്ട് വേറൊരു ജോലി ചെയ്യും അല്ലെ. അങ്ങനെ ഇങ്ങനെ ഓരോരോ കമ്പനികളൊക്കെ മാറി, ഓരോ ജോലികളൊക്കെ മാറി പലതരത്തിൽ ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുന്നതാണ് അല്ലെ. ഇതൊക്കെ നമ്മുടെ കർമ്മഫലത്തിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ അല്ലെ. അപ്പോ എന്ത് തന്നെയായാലും ഇവിടുന്ന് വലിയ ജോലി കിട്ടിയത് കൊണ്ടോ അല്ലെ, കൂടുതൽ ശമ്പളം കിട്ടിയത് കൊണ്ടോ ഒന്നും ഇവിടുന്ന് ജന്മമൃത്യു ജരാവ്യാധി ശക്തിന്ന് രക്ഷപ്പെട്ടു പോകാനായിട്ട് സാധിക്കില്ല അല്ലെ. ഈ പറയുന്നതൊന്നും നമ്മളെ രക്ഷിക്കുകയില്ല അല്ലെ. എന്റെ എന്ന് പറഞ്ഞ എന്റെ ശരീരം, എന്റെ പത്നി, എന്റെ കുട്ടികൾ, എന്റെ ഗൃഹം അല്ലെ, ഇതൊക്കെ ഇവിടെ ഉപേക്ഷിച്ചു പോവേണ്ടതുമാണ് അല്ലെ. ത്രാസുരൻ
അസുരന്റെ ജന്മമായിട്ടും ധൃതരാഷ്ട്രന്റെ ഇതിനെ കുറിച്ചൊക്കെ ഓർക്കുന്നു. നേരത്തെ എങ്ങനെയാണോ ഗജേന്ദ്രൻ ആണിയുടെ ശരീരം കിട്ടിയിട്ടും അല്ലെ ഭൗതികമായിട്ടുള്ള ബന്ധനങ്ങളിൽ നിന്നൊക്കെ മോചനം ആഗ്രഹിച്ചത്, അതുപോലെ ധൃതരാഷ്ട്രന് ഇവിടെ എല്ലാ ഭൗതിക ബന്ധനങ്ങളിൽ നിന്നും മോചനം ആഗ്രഹിക്കുന്നു. എന്റെ എന്നുള്ള വിചാരത്തിൽ അങ്ങയെ മറന്ന് ജീവിക്കുന്നു. ഇനി മേലിൽ അങ്ങനെ ഉണ്ടാവരുതെന്നാണ് പറയുന്നത്. അങ്ങനെ അങ്ങയെ മറക്കുന്ന അവസ്ഥ. അല്ലയോ എന്റെ ഭഗവാൻ, എന്റെ ഫലേച്ഛ കർമ്മങ്ങളുടെ ഫലമായി ഞാൻ ഈ ലോകത്തിലൂടെ നീളം അലയുകയാണ്. ഇത്രയും നമ്മൾ ഈ ഒരു ജന്മമല്ല അല്ലെ, നമുക്ക് എത്രയോ ജന്മങ്ങൾ ഉണ്ടായിട്ട് 84 ലക്ഷം ജീവിവർഗങ്ങളുണ്ട്. അതിൽ എത്ര എണ്ണത്തിലൂടെ നമ്മൾ വന്നു എന്നുള്ള കാര്യം നമുക്കറിയില്ല അല്ലെ. പ്രധാന തിരുമേനി ഈച്ചയായും പൂച്ചയായും മരമായും അല്ലെ, പലതരത്തിലുള്ള ജന്മങ്ങളും ഉണ്ടായിട്ടുണ്ടാവും ഇതിനു മുന്നേ ഒക്കെ അല്ലെ. എന്നാൽ ഭഗവത് കാരുണ്യം കൊണ്ട് നമുക്ക് അവസാനമായിട്ട് മനുഷ്യ ജന്മം ലഭിച്ചു അല്ലെ. അതിൽ തന്നെ കൃഷ്ണാബോധത്തിൽ എത്തിച്ചേരാൻ സാധിച്ചു അല്ലെ. അത്രയും ഭാഗ്യവാന്മാരായിട്ടുള്ളവർക്കാണ്. ബ്രഹ്മാണ്ഡേ ഭ്രമിതേക്കോൻ ഭാഗ്യവാൻ ജീവ് ഗുരു കൃഷ്ണ പ്രസാദേ പായ് ഭക്തിലത. ഗുരുവിന്റെയും കൃഷ്ണന്റെയും കാരുണ്യം കൊണ്ടാണ് ഒരു വ്യക്തിക്ക് അനേക ജന്മങ്ങൾ അനേക ബ്രഹ്മാണ്ഡങ്ങളിൽ കറങ്ങിത്തിരിഞ്ഞിട്ട് അവസാനം ഗുരുവിന്റെയും കൃഷ്ണന്റെയും കാരുണ്യം കൊണ്ടാണ് ഭക്തിലതാപിച്ച് കൃഷ്ണഭക്തി ലഭിക്കുന്നത്. അത് ഇത്രയും ഭാഗ്യവാന്മാരായിട്ടുള്ളവർക്ക് വേണ്ടിയിട്ടാണ് നമ്മള് കൂടുതല് ഭഗവത് സേവനങ്ങൾ ചെയ്യാനായിട്ട്, ഭഗവാന്റെ നാമം ജപിക്കാനും ഭക്തി സേവനങ്ങളൊക്കെ ചെയ്യാനായിട്ടും പറയുന്നു. മറ്റുള്ളതെല്ലാം തന്നെ ഇവിടെ ഉപേക്ഷിക്കേണ്ടതാണ്. അതിൽ കൂടുതൽ ആസക്തി ഉള്ളത് കൊണ്ട് പ്രശ്നം പറയുന്നു. അതുകൊണ്ട് ഭഗവാനെ മറന്നു, ഭഗവാന്റെ ഭക്തന്മാരുടെ സംഘം ഞാൻ മറന്നുപോയി, ഭഗവാന്റെ ദാസന്റെ ദാസനാണ് എന്നുള്ള കാര്യം ഞാൻ മറന്നുപോയി. ഇനി മേലിൽ അത് സംഭവിക്കരുത് എന്ന് പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നു. അടുത്ത അതിന്റെ ആ പരിസമാപ്തി കൂടി നമുക്ക് വായിച്ചിട്ട് പോവാം. 12-ാം അധ്യായത്തിൽ അതിനെ കുറിച്ചിട്ട് പറഞ്ഞു. ധൃതരാഷ്ട്രന്റെ മഹനീയമായ മരണത്തെ കുറിച്ചിട്ട് പറഞ്ഞു. സ്വർഗാധിപതിയായ ഇന്ദ്രൻ വളരെ സൈന്യത്തോടു കൂടിയാണെങ്കിൽ ധൃതരാഷ്ട്രനെ വധിച്ച് എങ്ങനെയെന്ന് ഈ അധ്യായത്തിൽ വരും. ധൃതരാഷ്ട്രൻ സംസാരം അവസാനിപ്പിച്ചതിന് ശേഷം തീക്ഷ്ണമായ കോപത്തോടെ അവന്റെ ശൂലം ഇന്ദ്രനെ ലക്ഷ്യമാക്കി എറിഞ്ഞു. ഇന്ദ്രൻ ശൂലത്തെക്കാൾ പലമടങ്ങ് ശക്തിയുള്ള തന്റെ വജ്രായുധം ഉപയോഗിച്ച് ശൂലത്തെ കഷ്ണങ്ങളാക്കി ബന്ധിക്കുകയും ധൃതരാഷ്ട്രന്റെ ഒരു കരം ഛേദിക്കുകയും ചെയ്തു. ധൃതരാഷ്ട്രൻ മറ്റേ കരം കൊണ്ട് ഒരു ഇരുമ്പ് ഗതയെടുത്ത് പ്രഹരിച്ചപ്പോൾ ഇന്ദ്രന്റെ വജ്രായുധം താഴെ പതിച്ചു. ഇന്ദ്രൻ ലജ്ജ മൂലം താഴെ വീണ വജ്രായുധം എടുത്തില്ല. ധൃതരാഷ്ട്രൻ വജ്രായുധം എടുക്കാനും യുദ്ധം ചെയ്യാനും ഇന്ദ്രനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ഉപദേശരൂപേണ താഴെയും പറയപ്പാട് സംസാരിച്ചു. പരമദിവോത്ത പുരുഷനായ ഭഗവാനെ അവൻ പറഞ്ഞു, അങ്ങ് വിജയത്തിന്റെയും തോൽവിയുടെയും ഹേതുവാകുന്നു. പരമോന്നതനായ ഭഗവാനാണ് എല്ലാ കാരണങ്ങൾക്കും കാരണമെന്നറിയാത്ത മൂഢന്മാരും നികൃഷ്ടരും വിജയത്തിന്റെയോ തോൽവിയുടെയോ അംഗീകാരം സ്വയം ഏറ്റെടുക്കുവാൻ ശ്രമിച്ചു. നമ്മൾ ഇന്നലെ ഗജേന്ദ്രന്റെ പ്രാർത്ഥനയിൽ പറഞ്ഞ പോലെ പറഞ്ഞു, സർവ്വകാരണങ്ങൾക്കും കാരണമായിട്ടുള്ളത് അങ്ങാണ് എന്ന് അറിയാതെ മൂഢന്മാരൊക്കെ വിജയത്തിന്റെയും തോൽവിന്റെയും ഒക്കെ അംഗീകാരം സ്വയം ഏറ്റെടുക്കാൻ ശ്രമിക്കും. പക്ഷേ എല്ലാം വാസ്തവത്തിൽ ഭഗവാന്റെ നിയന്ത്രണത്തിലാണ്. അദ്ദേഹത്തിന് ഒഴികെ മറ്റാർക്കും യാതൊരു സ്വാതന്ത്ര്യവുമില്ല. പുരുഷനും പ്രകൃതിയും ഭഗവാന്റെ നിയന്ത്രണത്തിന് കീഴിലാണ്. അവിടുത്തെ നിയന്ത്രണത്തിന് കീഴിലാണ് എല്ലാം ക്രമമായി പ്രവർത്തിക്കുന്നത്. പരമോന്നതിന്റെ കരങ്ങളിലെ എല്ലാ പ്രവൃത്തികളും ദർശിക്കാതെ താനാണ് ഭരണകർത്താവും നിയന്താവും എന്ന് മൂഢൻ സ്വയം പരിഗണിക്കുന്നു. യഥാർത്ഥ നിയന്താവ് പരമദിവോത്ത കൃഷ്ണനായ ഭഗവാൻ മനസ്സിലാക്കുമ്പോൾ ഒരുവൻ എങ്ങനെ തന്നെ ആയാലും ദുഃഖം, സന്തോഷം, ഭയം, മാലിന്യം തുടങ്ങിയ ലോകസംബന്ധിയായ വിഷയങ്ങളിൽ നിന്നും മുക്തനാകും. പ്രകാരം ഇന്ദ്രനും ധൃതരാഷ്ട്രനും യുദ്ധം ചെയ്യുന്നതിനിടയിൽ തത്വശാസ്ത്രപരമായ സംവാദങ്ങളിൽ മുഴുകുകയും ചെയ്തു. പിന്നീട് അവർ വീണ്ടും യുദ്ധം ചെയ്തു. ഇത്തവണ കൂടുതൽ ശക്തനായി തീർന്ന ഇന്ദ്രൻ ധൃതരാഷ്ട്രന്റെ ശേഷിച്ച കരവും ഛേദിച്ചു. ധൃതരാഷ്ട്രൻ അപ്പോൾ ഒരു ബൃഹത് രൂപം കൊണ്ട് ദേവരാജനെ വിഴുങ്ങിക്കളഞ്ഞു. പക്ഷെ ദേവേന്ദ്രന് രക്ഷാകവചം എന്നറിയപ്പെടുന്ന നാരായണ കവചത്തിന്റെ സംരക്ഷണം ഉണ്ടായിരുന്നതിനാൽ ധൃതരാഷ്ട്രന്റെ ഉദരത്തിൽ നിന്നും സ്വയം രക്ഷിക്കാൻ കഴിഞ്ഞു. ധൃതരാഷ്ട്രന്റെ ഉദരത്തിൽ നിന്നും പുറത്തു വന്ന ഇന്ദ്രൻ അവന്റെ ശക്തമായ വജ്രായുധത്താൽ ധൃതരാഷ്ട്രന്റെ ശിരസ് ഛേദിച്ചു. ശിരച്ഛേദത്തിന് ഉചിതമായ സമയം വന്നണയാൻ 1 വർഷം മുഴുവൻ ചുറ്റിത്തിരിഞ്ഞതിന് ശേഷമാണ് വജ്രായുധം ഉപയോഗിച്ചത്. 1 വർഷം എടുക്കേണ്ടതായിട്ട് വന്നു. അതും ഇന്ദ്രന്റെ ഗതയെ തെറിപ്പിക്കുകയുണ്ടായി. ആ ഗത എടുത്തിട്ട് ഇന്ദ്രനെയും ഐരാവതത്തിനൊക്കെ ഒരുമിച്ച് അടിച്ച് വീഴ്ത്തുകയുണ്ടായി. അതിനുശേഷം ഇന്ദ്രനെ വിഴുങ്ങുകയുണ്ടായി. ഇന്ദ്രനെ വിഴുങ്ങിയപ്പോൾ ധൃതരാഷ്ട്രൻ ചിന്തിച്ചു, ഇന്ദ്രനെ ഓൾറെഡി ഞാൻ കൊന്നു കഴിഞ്ഞില്ലേ. ഭഗവാൻ പറയുന്നുണ്ട് ഭഗവത്ഗീതയിൽ അല്ലെ അർജുനനോട്, ഞാൻ ഓൾറെഡി എല്ലാവരെയും കൊന്നു കഴിഞ്ഞു അല്ലെ. ഭഗവാന്റെ വിശ്വരൂപത്തിന്റെ വായ്ക്കുള്ളിലേക്ക് എല്ലാവരും പോകുന്നു, ദ്രോണരും ഭീഷ്മരും എല്ലാവരും പോകുന്നു അല്ലെ. അർജുനോട് പറഞ്ഞു, ഞാൻ ഓൾറെഡി അവരെയൊക്കെ കൊന്നു കഴിഞ്ഞു, നീ ഒരു നിമിത്തമായാൽ മാത്രം മതി എന്ന് പറഞ്ഞു അല്ലെ. ഇവിടെ ധൃതരാഷ്ട്രൻ ഓൾറെഡി ഇന്ദ്രനെ വിഴുങ്ങി അല്ലെ. ഇന്ദ്രനെ കൊന്നു കഴിഞ്ഞു, ഓൾറെഡി ഇന്ദ്രനെ വിഴുങ്ങി. എന്നാൽ ഇന്ദ്രനെ നാരായണ കവചം അറിയുന്നതുകൊണ്ട് ആ കവചം ചൊല്ലിയിട്ട് രക്ഷപ്പെടുകയുണ്ടായി. അപ്പൊ പിന്നീട് ഇന്ദ്രനെ
വൃത്രാസുരന്റെ അദ്ദേഹത്തിന്റെ ചിന്താഗതി പ്രകാരം ഇന്ദ്രനെ ഓൾറെഡി വധിച്ചു, വിഴുങ്ങി, അല്ലെ? പിന്നീട് അദ്ദേഹം ഭഗവാനെ തന്നെ ഓർത്ത് സമാധി അവസ്ഥയിലായി എന്നത്. ആ ഒരു അവസ്ഥയിലാണ് വൃത്രാസുരന്റെ കഴുത്തറക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹം അറിഞ്ഞില്ല കഴുത്തറക്കും. അദ്ദേഹം ഭഗവാനെ കുറിച്ച് ഓർത്ത് സമാധി അവസ്ഥയിൽ എത്തിയിട്ടുണ്ടായി. അപ്പൊ അങ്ങനെ മഹത്തായിട്ടുള്ള മരണമാണ് വൃത്രാസുരന്റേതായിട്ട് പറയുന്നത്. അപ്പൊ ഇന്ദ്രൻ വീണ്ടും വീണ്ടും പാപങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അല്ലെ? ഇവിടെ അടുത്ത അധ്യായത്തിൽ അതിനെ കുറിച്ചിട്ടാണ്. ഒരു ബ്രാഹ്മണനെ വൃത്രാസുരനെ വധിച്ചതിലുള്ള ഇന്ദ്രന്റെ ഭയവും അവന്റെ ഒളിച്ചോടിയതും വിഷ്ണു ഭഗവാന്റെ കാരണത്താൽ രക്ഷിക്കപ്പെട്ടത് എങ്ങനെയെന്ന അധ്യായം. ഒരു ബ്രാഹ്മണനെ വധിച്ചു, അല്ലെ? അതിന്റെ പാപം തീർക്കാനായിട്ടാണ് ഇപ്പൊ വേറൊരു കാര്യം, അല്ലെ? അതിലും ഒരു ബ്രാഹ്മണനെ വധിച്ചു. വൃത്രാസുരനെ വധിക്കാൻ എല്ലാ ദേവന്മാരും അഭ്യർത്ഥിച്ചപ്പോൾ വൃത്രാസുരൻ ഒരു ബ്രാഹ്മണനായിരുന്നത് കൊണ്ട് ദേവേന്ദ്രൻ ആദ്യം അത് നിരസിച്ചു. ഇന്ദ്രൻ നാരായണ കവചാൽ സംരക്ഷിക്കപ്പെടുന്നത് കൊണ്ട്, അഥവാ പരമദിവത്വ പുരുഷനായ ഭഗവാൻ നാരായണനാൽ നേരിട്ട് സംരക്ഷിക്കപ്പെടുന്നത് കൊണ്ട് വൃത്രാസുരനെ കൊല്ലുന്നതിൽ ഭയപ്പെടേണ്ടതില്ലെന്ന് പറഞ്ഞ് ദേവന്മാർ അവനെ പ്രോത്സാഹിപ്പിച്ചു. നാരായണ നാമോച്ചാരണത്തിന്റെ മിന്നലാട്ടം കൊണ്ട് മാത്രം ഒരുവൻ ഒരു സ്ത്രീയെ വധിക്കുന്നതിന്റെയും ഗോവധത്തിന്റെയും ബ്രാഹ്മണഹത്യയുടെയും എല്ലാ പാവപ്രതികരണങ്ങളിൽ നിന്നും മോചിതനാകും. നാരായണനെ പ്രസാദിപ്പിക്കുന്നതിനെ അശ്വമേധ യാഗം നടത്താൻ ദേവന്മാർ ഇന്ദ്രനോട് ഉപദേശിച്ചു. എന്തുകൊണ്ടെന്നാൽ അത്തരം ഒരു യജ്ഞം അനുഷ്ഠിക്കുന്നവൻ ഈ ലോകത്തെ തന്നെ വധിച്ചാലും അതിന്റെ പാപഫലത്തിന്റെ പ്രതികരണങ്ങളിൽ നിന്ന് അവൻ കൊടുക്കപ്പെടുകയില്ല. ദേവന്മാരുടെ ഈ ഉപദേശം അനുസരിച്ച് ദേവരാജൻ വൃത്രാസുരനോട് യുദ്ധം ചെയ്തു. പക്ഷെ വൃത്രാസുരൻ വധിക്കപ്പെട്ടപ്പോൾ എല്ലാവരും സംതൃപ്തരായപ്പോൾ അവന്റെ പദവി അറിയാമായിരുന്ന ഇന്ദ്രന് മാത്രം അതിന് കഴിഞ്ഞില്ല. ഉള്ള ദേവന്മാരൊക്കെ സന്തോഷിച്ചു, എന്നാൽ ഇന്ദ്രനെ സന്തോഷിക്കാൻ കഴിഞ്ഞില്ല. മഹാത്മ്യമുള്ള ഒരു വ്യക്തിത്വത്തിന്റെ പ്രകൃതമാണിത്. ഒരു മഹത് വ്യക്തി കുറെ ഐശ്വര്യങ്ങൾ നേടിയാൽ പോലും നീതിക്ക് നിരക്കാത്ത വിധമാണ് അവൻ നേടിയതെങ്കിൽ അവൻ അതിൽ പശ്ചാത്തപിക്കുകയും ലജ്ജിക്കുകയും ചെയ്യും. ഒരു ബ്രാഹ്മണനെ വധിച്ചതിന്റെ പാപഫലങ്ങളാൽ താൻ തീർച്ചയായും ബന്ധിതനാകുമെന്ന് മനസ്സിലാക്കാൻ ഇന്ദ്രന് കഴിയുമായിരുന്നു. തീർച്ചയായും പാപത്തിന്റെ പ്രതികർമ്മങ്ങളുടെ മൂർത്തരൂപം തന്നെ പിന്തുടർന്നത് കാണാൻ കഴിഞ്ഞ അവൻ പാപങ്ങളിൽ നിന്നും എങ്ങനെ സ്വയം ഒളിപ്പിക്കുമെന്ന് ചിന്തിച്ച് ഭയത്തോടെ അവിടെയും ഇവിടെയും ഓടി നടന്നു. മാനസരോവരത്തിലേക്ക് പോയ അവൻ അവിടെ ഭാഗ്യദേവതയുടെ സംരക്ഷണത്തിൽ 1000 സംവത്സരം ധ്യാനമനുഷ്ഠിച്ചു. ഈ കാലയളവിൽ ഇന്ദ്രന്റെ പ്രതിനിധിയായി നഹുഷൻ സ്വർഗം ഭരിച്ചു. നിർഭാഗ്യവശാൽ അവൻ ഇന്ദ്രന്റെ പത്നി ശചിദേവിയുടെ സൗന്ദര്യത്തിൽ ആകർഷനായി പാപമംഗലമായ ആ ആഗ്രഹത്തിന്റെ ഫലമായി അവന് അടുത്ത ജീവിതത്തിൽ ഒരു സർപ്പത്തിന്റെ ശരീരം സ്വീകരിക്കേണ്ടി വന്നു. ഇന്ദ്രൻ പിന്നീട് ശ്രേഷ്ഠമായ ബ്രാഹ്മണരുടെയും മുനിമാരുടെയും സഹായത്തോടെ ഒരു മഹായജ്ഞം അനുഷ്ഠിച്ച് ബ്രാഹ്മണഹത്യയുടെ പാപങ്ങളിൽ നിന്നും മോചിതനാവുകയുണ്ടായി. ഓക്കെ, ഇന്നത്തെ അവസരത്തിൽ നമ്മൾക്ക് ഇത് ഡീറ്റെയിൽ ആയിട്ട് എടുക്കാം. വളരെ നല്ലൊരു ലീലയാണ് ചിത്രകേതു മഹാരാജാവിന്റെ ലീലയുണ്ട്. ചിത്രകേതു മഹാരാജാവിനെ കുറിച്ചിട്ടുണ്ട്. ചിത്രകേതു നേരത്തെ പറഞ്ഞു, ഇന്ദ്രദിമ്ന മഹാരാജാവിന് അഗസ്ത്യമുനിയുടെ ശാപം കൊണ്ട് മതയാനിയായി തീർന്നെങ്കിലും ഭഗവത് കാരുണ്യം ലഭിക്കുകയുണ്ടായി. നേരത്തെ പറഞ്ഞു, നാരദന്റെ ശാപം കൊണ്ട് നളകുബേര മണിഗ്രീവന്മാർക്ക് യമളാർജുന വൃക്ഷങ്ങളായിട്ട് മരങ്ങളായിട്ട് ജന്മം ലഭിച്ചെങ്കിലും അവിടെയും ഭഗവത് കാരുണ്യം ലഭിക്കേണ്ടായി. ഭഗവാന്റെ നേരിട്ട് മുഖാമുഖം കാണാനായിട്ട് സാധിച്ചു. ഇവിടെ ഗജേന്ദ്രൻ ആനയുടെ ശരീരമായിട്ടും ഭഗവാൻ തന്നെ വന്നിട്ട് നേരിട്ട് ഭഗവത് ധാമത്തിലേക്ക് കൊണ്ടുപോയി, അല്ലെ? ഇവിടെ വൃത്രാസുരനും ചിത്രകേതു മഹാരാജാവായിരുന്നു പാർവതി മാതാവിന്റെ ശാപത്താൽ വൃത്രാസുരനായിട്ട് മാറി, എങ്കിലും ഭഗവത് കാരുണ്യം ലഭിക്കേണ്ടത്, അല്ലെ? അപ്പൊ അതാണ് നേരത്തെ നമ്മൾ പറഞ്ഞു, അല്ലെ? തത്തേനുകമ്പം സുസമീഷമാണോ ഗുഞ്ചാന ഏവാത്മൃതം വിഭാഗം വിദുതാൻ നമസ്തേ ജീവേദയെ മുക്തിപദേശ. ഭഗവത് കാരുണ്യമാണ്. എന്തെങ്കിലും വിഷമങ്ങളൊക്കെ ഉണ്ടാകുന്നത് എന്താണ്? ഭഗവത് കാരുണ്യമാണ്, അല്ലെ? അങ്ങനെ കരുതിയിട്ട് നമ്മൾ കൂടുതൽ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യാനായിട്ടാണ് പറയുന്നത്. ശ്രീമദ് ഭാഗവതം ബ്രദറായ ശ്രീമദ് ഭാഗവതം കി ജയ, ശ്രീ പ്രഭുപാദ് കി ജയ, ഗുരു മഹാരാജ് കി ജയ, നിതായ ഗുരു പ്രേമാനന്ദേ ഹരി ബോൾ. ഹരേ കൃഷ്ണ. ഇന്ന് ഗോപാഷ്ടമിയാണ്. ഗോപാഷ്ടമി എന്ന് പറയുന്നത് ഭഗവാൻ ആദ്യം നേരത്തെ ചെറിയ പശുക്കുട്ടികളൊക്കെയാണ് മേയിച്ചിരുന്നത്. കൃഷ്ണനും ബലരാമനും കൂട്ടുകാരൊക്കെ കുറച്ചുകൂടി മുതിർന്ന ആയപ്പോൾ 6 വയസ്സ് പ്രായമായപ്പോൾ വലിയ പശുക്കളെ മേയ്ക്കാനായിട്ട് അനുവാദം നൽകിയിട്ടുണ്ടായി. അപ്രകാരം വലിയ പശുക്കളൊക്കെ മേയ്ക്കുന്നത് ആ ഒരു ലീല നടന്നിട്ടുള്ളതാണ് ഈ ഒരു തിഥി, അഷ്ടമി തിഥി. ഞാനത് ചുരുക്കി അത് വായിച്ചിട്ട് പോവാം വേഗത്തില്. ചെറിയൊരു പാരഗ്രാഫ് ഉണ്ട്.
ഓക്കെ. കൃഷ്ണൻ പൂർണ്ണനായും നിപുണനായ ഗോപാലൻ ആയി മാറിയ ദിവസമാണ് ഗോപാഷ്ടമി എന്ന് വിശ്വസിക്കുന്നത്. ഇതിനു മുമ്പ് ഭഗവാൻ പശുക്കുട്ടികളെ പരിപാലിച്ചിരുന്നത് പശുക്കുട്ടികളെയാണ് പരിപാലിച്ചിരുന്നത്. കാർത്തിക മാസത്തിലെ അഷ്ടമി ദിവസമാണ് ഗോപാഷ്ടമി ദിവസം എന്ന് ബന്ധപ്പെട്ട പ്രമാണികൾ കണക്കാക്കുന്നു. ബാലകർ തങ്ങളുടെ 6-ാം വയസ്സിലേക്ക് പ്രവേശിക്കുമ്പോൾ പൗഗണ്ഡർ എന്നറിയപ്പെടുന്നു. ഇതേസമയം തന്നെയാണ് പശുക്കളെ പരിപാലിക്കുന്ന അതിനുള്ള ഉത്തരവാദിത്വം അവർക്ക് നൽകുന്നത്. നന്ദമഹാരാജാവ് തന്റെ പുത്രനായ കൃഷ്ണനെയും ബലരാമനെയും പശുക്കളെ പരിപാലിക്കുന്നതിനായി ആദ്യമായി അയച്ച ദിവസമാണിത്. പുരുഷജനങ്ങളും ബാലന്മാരും മാത്രം പങ്കെടുത്ത ഒരു ഉത്സവമായിരുന്നു അത്. ശ്രീമതി രാധാറാണിക്കും മറ്റു ഗോപികമാർക്കും ഈ ഉത്സവം ആസ്വദിക്കണമെന്നുണ്ടായിരുന്നു. മുഖഛായയിൽ കൃഷ്ണന്റെ സുഹൃത്തായിരുന്ന സുബലനോട് സാദൃശ്യമുണ്ടായിരുന്നതിനാൽ രാധാറാണി ഒരു ഗോപാലന്റെ വേഷം ധരിച്ച് ഉത്സവത്തിൽ പങ്കുചേർന്നു. മറ്റു ഗോപികമാരും അതുപോലെ ഈ ഉത്സവത്തിൽ പങ്കുകൊണ്ടു. ഭക്തന്മാർ ഗോപാഷ്ടമി ദിവസം മധുരമായി ഈ ലീലകൾ സ്മരിക്കുന്നു. ഓ, ഗോപന്മാരൊക്കെയാണ് പശുക്കളെ മേയ്ക്കാനായിട്ട് പോവുക അല്ലെ. ഓ, രാധാറാണിക്കും കൂട്ടുകാരികൾക്കൊക്കെ ഇതിൽ പങ്കെടുക്കണം, ഇത് ആസ്വദിക്കണം എന്ന് തോന്നുകയും അവരെ ഗോപന്മാരെ പോലെ വേഷം കെട്ടിയിട്ട് ആ കൂട്ടത്തിൽ ചേരുകയും ചെയ്തു വരുന്നത്. ആ ദിവസം മുതൽ കൃഷ്ണനും ബലരാമനും പാദരക്ഷകൾ ധരിക്കാതെ വൃന്ദാവനം മുഴുവനും സഞ്ചരിച്ചുകൊണ്ട് തങ്ങളുടെ പാദമുദ്രകൾ കൊണ്ട് വൃന്ദാവന ഭൂമി പവിത്രമാക്കി തീർത്തു. പത്മപുരാണത്തിൽ കാർത്തിക മാസത്തെ കുറിച്ച് വിവരിക്കുന്ന ഭാഗത്ത് ഇതിനെപ്പറ്റി പറയുന്നുണ്ട്. ശുക്ലാഷ്ടമി കാർത്തികേതു സ്മൃതൗ ഗോപാഷ്ടമി ഭൂതൈത ദീനാത് വാസുദേവ ഗോപപൂർവം തു വത്സഭാഹ. ശ്രീകൃഷ്ണൻ നഗ്നപാതനായി നടക്കുന്നതിനോട് ഭൂമി അനുഗ്രഹീതമായി മാറി. പരമപുരുഷനായ ഭഗവാൻ ഈ ഭൂമിയെ തന്റെ കാൽപാദങ്ങൾ പരിപൂരിതമാക്കി. എന്നാൽ താമരപ്പൂലെ മധുരമായ പാദങ്ങളിൽ കല്ലോ മുള്ളോ മുറിവേൽപ്പിക്കുമോ എന്ന ചിന്ത വൃന്ദാവനത്തിലെ പെൺകിടാങ്ങളുടെ മനസ്സുകളെ ഉത്കണ്ഠാകുലരാക്കിയിരുന്നു. പശുക്കൾ ആരാധിക്കപ്പെടേണ്ടവയും സംരക്ഷിക്കപ്പെടേണ്ടവയുമാണെന്നതാണ് കൃഷ്ണന്റെ ഈ ലീലകളിലൂടെ നമുക്ക് മനസ്സിലാക്കുന്നത്. കൃഷ്ണന്റെ കാലടികൾ പിന്തുടരുന്നവർ പശുക്കളെ ആരാധിക്കുകയും സംരക്ഷിക്കുകയും വേണം. ഭഗവാൻ കൃഷ്ണൻ ഗോപാഷ്ടമി, ഗോവർദ്ധന പൂജ മുതലായ ദിനങ്ങളിൽ പശുക്കളെ ആരാധിച്ചിരുന്നു. അതുപോലെ നമ്മളും പശുക്കളെ ആരാധിക്കുകയും സംരക്ഷിക്കുകയും വേണം. ഗോപാഷ്ടമിക്ക് ജയ. ഭഗവാനെ കുറിച്ച് ഭഗവാന്റെ പ്രാർത്ഥനയിൽ തന്നെ പറയുന്നു, നമോ ബ്രഹ്മണ്യ ദേവായ ഗോബ്രാഹ്മണേതായ ജഗത്തായ കൃഷ്ണായ ഗോവിന്ദായ. അല്ലെ, ഗോക്കളെയും പശുക്കളെയും സംരക്ഷിക്കുന്നതാണ് ഗോവിന്ദൻ. വേറെ നമ്മുടെ ആ പരമ്പരയിലെ ആചാര്യനായിട്ടുള്ള ശ്രീനിവാസ ആചാര്യന്റെ ഡിസിപ്ലിൻസ് ഡേ ആണ്. ശ്രീനിവാസ ആചാര്യ എന്ന് പറയുന്നത് ശ്രീ ജീവഗോസ്വാമിയുടെ കീഴിലെ കൃഷ്ണാവബോധം പ്രചരിപ്പിച്ചിട്ടുണ്ടായിരുന്നതാണ്. നരോത്തം ദാസ്, ഠാക്കൂർ, ശ്യാമാനന്ദപ്പൻ, ശ്രീനിവാസാചാര്യ ധാരാളം ഗ്രന്ഥങ്ങൾ ബംഗാളിലും ഒറീസയിലൊക്കെ വിതരണം ചെയ്യുകയുണ്ടായി. ആ ഗോസ്വാമിമാരുടെ അതിനുശേഷം കൃഷ്ണാവബോധം കൂടുതലായിട്ട് പ്രചരിപ്പിച്ചിട്ടുണ്ട്. ശ്രീനിവാസാചാര്യയിൽ നിന്നും വീർ ഗംഭീർ എന്ന് പറയുന്ന ആ രാജാവിന്റെ കൊള്ളക്കാർ പുസ്തകങ്ങളൊക്കെ തട്ടിക്കൊണ്ടുപോയിട്ട് നമ്മൾ നേരത്തെ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. കാളവണ്ടിയിലൊക്കെ പുസ്തകങ്ങൾ കൊണ്ടുപോകുന്ന അവസരത്തിൽ തട്ടിയെടുക്കുകയുണ്ടായിരുന്നു. ശ്രീനിവാസാചാര്യ തന്നെ അതൊക്കെ വീണ്ടെടുക്കുകയുണ്ടായി. ഭഗവാന്റെ പ്രിയപ്പെട്ട ഭക്തനാണ്. അദ്ദേഹത്തിന്റെ തിരോഭാവ ദിനമാണ് ഭഗവാന്റെ നിത്യത്തിലേക്ക് തിരിച്ചുകൊണ്ടാണ്. പിന്നീട് ധനഞ്ജയ പണ്ഡിറ്റ് എന്ന് പറയുന്ന ഒരു ഭക്തന്റെയും നിത്യാനന്ദ പ്രഭുവിന്റെ ആ ഒരു ഇതിൽ വരുന്ന ശിഷ്യ പരമ്പരയിൽ വരുന്ന ഭക്തനാണ്. അദ്ദേഹത്തിന്റെയും തിരോഭാവ ദിനമാണ്. പിന്നെ ഗദാധരദാസ് ഗോസ്വാമി എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെയും തിരോഭാവ തിഥിയാണ്. നമുക്ക് ഇന്നത്തെ ദിവസം പ്രാർത്ഥിക്കാം. കൂടുതൽ ഭക്തി സേവനങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കട്ടെ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഇന്ദ്രായ ശ്രീമദ് ഭാഗവതം ഓക്കെ. അപ്പൊ വേറെ ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് ക്ലാസ് വെച്ചെടുക്കാം.
നമ്മളുണ്ടോ? വേറെ ഒന്നും ഇല്ലെങ്കിൽ നന്ദി. പഞ്ചകൽപതരൂപശ്ച കൃപാസിന്ധുഭ്യശ്ച പരിധാനം ഭാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമഃ. വൈഷ്ണവ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ.